Assalamu alaikum wa rahmatullahi wa barakatuh. A'udhu billahi minash shaitanir rajim. Bismillahir rahmanir rahim. Alhamdulillahi rabbil alamin. Wal aqibatu lil muttaqin. Wassalatu wassalamu ala ashrafil mursalin wa ala alihi wa ashabihi al faizin. أيها الناس أوصيكم ونفسي أولا بتقوى الله. ആദരണീയരായ പള്ളിയിലെ ഉസ്താദുമാർ, മഹാപരിശുദ്ധ ഈ സംരംഭത്തിൻ്റെ സംഘാടകർ, മഹല്ല ജമാഅത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, സ്റ്റേജിൽ സന്നിഹിതരായ മഹൽ വ്യക്തിത്വങ്ങൾ, എൻ്റെ ഈ പ്രഭാഷണ സദസ്സിൽ സന്നിഹിതരായ സഹോദരന്മാർ, സഹോദരിമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അല്ലാഹു തആല ഈ സൽ സംഗമത്തെ സമ്പൂർണ്ണ അനുഗ്രഹത്തോടും പ്രതിഫലത്തോടും കൂടെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. എല്ലാ ഹലാലായ മുറാദുകളെയും ഇവിടെ അന്തിവിശ്രമം കൊള്ളുന്ന മഹാനുഭാവൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമുക്കും നമ്മോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവർക്കും അല്ലാഹു എളുപ്പത്തിൽ വേഗത്തിൽ ഹാസിലാക്കി തരട്ടെ. എല്ലാ നമ്മുടെയും പ്രിയപ്പെട്ടവരുടെയും സങ്കടങ്ങൾ, പ്രയാസങ്ങൾ എത്രയും വേഗത്തിൽ അല്ലാഹു തആല പരിഹരിച്ചു തരട്ടെ. നമ്മുടെ ഖദർ ഖലാഇൽ അല്ലാഹു തആല നിശ്ചയിച്ച പ്രയാസങ്ങളെ ഈ പരിശുദ്ധ മജ്‌ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നീക്കിത്തരട്ടെ. ദീനിൻ്റെ ഇസ്സത്തിനെ അല്ലാഹു നിലനിർത്തി തരട്ടെ. ഇന്നിവിടെ മരണപ്പെട്ട മടിയൻ അബ്ദുള്ള ഹാജി, കാലങ്ങളോളം നമ്മുടെ മഹല്ലിൽ താമസിച്ച നമ്മുടെയൊക്കെ ഗുണകാംക്ഷിയും ഉറ്റ മിത്രവുമായിരുന്നു, അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ, കബറിടത്തെ പ്രകാശിപ്പിക്കട്ടെ. ഇങ്ങോട്ട് വരുമ്പോൾ സൂപ്പർ മമ്മച്ചയെ കണ്ടിട്ടാണ് വരുന്നത്, ആഫിയത്ത് കുറവുണ്ട്. അല്ലാഹു തആല ആയുരാരോഗ്യ ശേഷി ശൈമുഷി നൽകി അനുഗ്രഹിക്കട്ടെ. ആരൊക്കെ ഈ പ്രദേശത്ത് അസുഖബാധിതരായി വീടുകളിലുണ്ടോ, ആശുപത്രികളിലുണ്ടോ, പൂർണ്ണമായ ശിഫ അവർക്കും നമുക്കും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. വർഷം തോറും വളരെ സമുചിതമായി കൊണ്ടാടാറുള്ള മുട്ടുന്തല ഉറൂസിൻ്റെ ധന്യമായ ഒരു രാത്രിയിലാണ് നമ്മളുള്ളത്. ആത്മീയമായ അളവറ്റ അനുഗ്രഹങ്ങളെ ജീവിതത്തിൽ അനുഭവിക്കുകയും നമുക്ക് തണലായി, തുണയായി, അത്താണിയായി ഇന്നും നിലകൊള്ളുകയും ചെയ്യുന്ന മഹാനരായ വലിയുള്ളാഹിയുടെ ഓർമ്മകളിലാണ് നമ്മളെല്ലാവരും. സത്യവിശ്വാസം, സൽക്കർമ്മം, ഒരു വീണ്ടു വിചാരം എന്നതാണ് വിഷയം. ഒരുപാട് അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളെ കണ്ടുമുട്ടുകയും ഇനി നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ മൊക്കാമുകൾ സിയാറത്ത് ചെയ്യുകയും അവരുടെ വഴിയെ ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന അഹ്ലു സുന്നത്തി വൽ ജമാഅയുടെ അനുയായികളാണ് നമ്മളെല്ലാവരും. മരണനേരം വരെ ആ വഴിയിൽ ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ ജീവിതം മുഴുവനും നന്മയുടെ വഴിത്താരയിൽ മാത്രം സജീവമാക്കി നിർത്തി, ജീവിതത്തിലുടനീളം സൽക്കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് സത്യവിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ത്യാഗപൂർണമായ വഴിയിലൂടെ പ്രവേശിച്ച് ഒരേ സമയം വിശ്വാസവും സൽക്കർമ്മവും പൂർണ്ണമാക്കി ജീവിച്ചുപോയി എന്നതാണ് മഹാനായ ഇസ്ഹാഖ് വലിയുള്ളാഹി അടക്കമുള്ള അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളുടെ പ്രത്യേകത. നാം ഈ അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളെ കാണുകയും സിയാറത്ത് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴും അവരെപ്പോലെയാകണമെന്നോ അവരെ പോലെ ജീവിക്കണമെന്നോ നമ്മൾ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്യുന്നേ ഇല്ല. അതാണ് നമ്മുടെ പരാജയം. മനസ്സിൽ വരുന്നൊരു നിയ്യത്ത് അത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഇപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചു ആ പെണ്ണിനൊരു ജീവിതം നൽകണം. ഇടയ്ക്കിടെ നമ്മുടെ ഭാര്യ ഗർഭിണികളായി ആ അതിൽ കുട്ടികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിക്കും ആ കുട്ടികൾക്കൊരു മാന്യമായ ഭാവി നൽകണം, വീടുണ്ടാകണം, ജോലിയുണ്ടാകണം. ഹൃദയത്തിൽ കയറി വരുന്ന ആ കരുത്ത്, ആ കരുത്ത് റബ്ബു തആല ഏറ്റെടുക്കുക. നമ്മളറിയാതെ നമ്മളൊക്കെ ഓരോ ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്, നമ്മളറിയാതെ നമുക്ക് വീടുണ്ടാവുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ സഞ്ചരിക്കണം.
നമ്മൾ അറിയാതെ നമ്മിൽ ഒരുപാട് ആളുകൾക്ക് റബ്ബ് തആല വാഹനം നൽകുകയാണ്. മക്കളുടെ എല്ലാവരുടെയും കല്യാണങ്ങൾ വളരെ ഭംഗിയിൽ അനുയോജ്യരായ ഇണകൾക്ക് റബ്ബ് തആല നടത്തി കൊടുക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ അത്ഭുതപ്പെടും, പടച്ചോനെ ഇതൊക്കെ എങ്ങനെയായി എന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. മനസ്സിലൊരു നീയത്തുണ്ടായാൽ മതി, ഇവിടെ എല്ലാ മതസ്ഥരും ഈ അനുഗ്രഹം നന്നായി അനുഗ്രഹിക്കുന്നു, അനുഭവിക്കുന്നുണ്ട്. ഹുവർ റഹ്മാൻ, അല്ലാഹു തആല റഹ്മാൻ അല്ലേ. കല്യാണം കഴിയുന്നു, ഭാര്യയെ സംരക്ഷിക്കുവാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകുന്നു, മക്കളുണ്ടാകുന്നു, മക്കളെ സംരക്ഷിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും അനുകൂലമാകുന്നു, വീടുണ്ടാകുന്നു, ജോലിയുണ്ടാകുന്നു, വാഹനം വാങ്ങുന്നു, എല്ലാം ഭംഗിയിൽ കലാശിക്കുന്നു. മനസ്സിലെ നീയത്ത്, എന്നാ നീയത്തില്ലാത്തൊരു കൂട്ടരുണ്ട്. ഓളെയും കുട്ടികളെ പോറ്റണമെന്നുള്ള നീയത്തില്ലാത്തവര് നടക്കൂല, വീടും ആകൂല, ജോലിയും ക്ലിയർ ആകൂല. നീയത്തില്ല കൽബില്, ചിലപ്പോഴൊക്കെ പൊട്ടിക്കറിഞ്ഞ് ദുആ ചെയ്യുന്നുണ്ടാവും, പക്ഷെ ആ ദുആ പോലും തൊള്ളയിൽ നിന്ന് മേൽപോട്ടാണ്. ഹൃദയം തട്ടിയ ദുആ ഉണ്ടോ? ഹൃദയം തട്ടിയ നീയത്തുണ്ടോ? കാര്യങ്ങളൊക്കെ ഭംഗിയിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത് കാണാം. അത് വല്ലാത്തൊരു മിറാക്കളാണ്, അത്ഭുതാണ്. മനെ ഇതിന്റെ ഈ വോയിസ് ക്ലിയർ തന്നെയില്ല മനെ, കാരണം ഈ ബേക്കറിൽ ഇരിക്കുന്ന ആക്കിയതൊന്നും ഞാനിപ്പോ ഇവിടെ വന്നിരുന്നത് മുതലേ ഇത് ഈ ഇസാക്കിന്റെ അനൗൺസ്മെന്റും എനിക്ക് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് പ്രസംഗിക്കുന്ന പ്രസംഗവും ഈ ഇതിന്റെ ബാക്ക് സൗണ്ട് ഇതിന്റെ ക്ലാരിറ്റി ഒന്ന് കൂട്ടിയ അല്ലെങ്കിൽ ഓഫാക്കിയാലും മതി, കുഴപ്പമില്ല. ഞാൻ ഏത് മൈക്കിലും പ്രസംഗിക്കും, അല്ലെങ്കിൽ സ്റ്റേജിലുള്ള മനസ്സിലാവില്ല. കേൾക്കണേ, മനസ്സിലെ നീയത്ത് പ്രധാനമാണ്. അതേപോലെ കൽബിലൊരു നീയത്തുണ്ടാകണം. ഞാനൊരു മുഅ്മിനാണ്, ഞാനൊരു മുസ്ലിമാണ്, എൻ്റെ ഇസ്ലാം സമ്പൂർണ്ണമാകണം, എൻ്റെ ഈമാൻ സമ്പൂർണ്ണമാകണം. ഈ രണ്ട് ഘടകങ്ങൾ അതിലൊക്കെ റബ്ബ് ചെയ്ത എത്ര വലിയ അനുഗ്രഹ ദീനീയ ദുനിയവിയ എന്നിങ്ങനെ നമ്മുടെ അനുഗ്രഹങ്ങളെ രണ്ടായി ഭാഗിച്ചാൽ ഇസ്ലാമിന്റെ കളിത്തൊട്ടിലിൽ ജനിച്ചു വീഴാൻ കഴിഞ്ഞില്ലേ? അത് ഏത് ഇസ്ലാമിന്റെ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഅവത്ത് ചെയ്ത ഇസ്ലാമിന്റെ, ആദം നബി അലൈഹിസ്സലാം മുതൽ റൂഹുല്ലാഹി ഈസ നബി അലൈഹിസ്സലാം വരെയുള്ള പൂർവകാല പ്രവാചകന്മാരുടെ അനുയായിയായി നമ്മെ അല്ലാഹു തആല ജനിപ്പിച്ചില്ല, ജീവിപ്പിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ഒരു അംഗമാകാൻ കഴിഞ്ഞു. അത് അൽഹംദുലില്ലാ പറയ് പറയ് അൽഹംദുലില്ലാ പറയ് അൽഹംദുലില്ലാ പറയ്. റബ്ബ് തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ഒരു അംഗമാക്കാനുള്ള ഭാഗ്യം തന്നു അല്ലേ. ആ ഒരു ഇസ്ലാമിനെ പുഷ്പിച്ചും അതിനെ പുരോഗതിയിലേക്ക് എത്തിച്ചും അതിനെ സമ്പൂർണതയിലേക്ക് എത്തിച്ചും കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം നമുക്കില്ലേ? ആരോഗ്യത്തിന് എന്തെങ്കിലും കേട് വരുമ്പോ ആ ആരോഗ്യത്തെ പൂർണ്ണമാക്കാൻ വേണ്ടി ആശുപത്രികളായ ആശുപത്രികൾ മുഴുവൻ നാം കയറി ഇറങ്ങാറുണ്ട്. സാമ്പത്തികമായ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോ സയ്യിദന്മാരോടും ആലിമ്യങ്ങളോടും നാം ദുആ ചെയ്യാൻ പറയാറുണ്ട്. ആരോഗ്യ സമ്പത്തിന്റെ പൂർണതയിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ത്യാഗങ്ങളും നമ്മിൽ നിന്നുണ്ടാകാറുണ്ട്. നമുക്ക് ഭൗതികമായ എല്ലാ വിഷയങ്ങളിലും ടെൻഷനുണ്ട്. എന്നാലോ ചോദിക്കട്ടെ, ഉഹറവിയായ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അങ്ങനെ മൊത്തത്തിൽ ചോദിച്ചാൽ മനസ്സിലാകില്ല. ഞാൻ പറഞ്ഞുതരാം, റബ്ബ് തആല കൂടെയുണ്ട് എന്നൊരു ഉറപ്പ് നമ്മുടെ കൽബിലുണ്ടോ? ആ ഒരു ഉറപ്പുണ്ടാകേണ്ടതല്ലേ? ആ ഒരു ഉറപ്പില്ലെങ്കിൽ ആ ഒരു സങ്കടം നമ്മുടെ കൽബിൽ വേണ്ടേ? ഉണ്ടോ? വഖ്തിന് നിസ്കരിക്കുമ്പോൾ ഖുശു ഉണ്ടാകാറുണ്ടോ? ഖുശു കുറവാണ് എന്നൊരു സങ്കടം നമ്മുടെ കൽബിൽ വരാറുണ്ടോ? അതേപോലെ തന്നെ ദുആ ചെയ്യുമ്പോൾ ഏകാഗ്രത ആവശ്യമല്ലേ? ഏകാഗ്രത കിട്ടാത്തതിന്റെ പേരിൽ നമ്മൾ എപ്പോഴെങ്കിലും സങ്കടപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ തുടങ്ങി ഇപ്പൊ നോക്കിയ സ്വതക്ക ചെയ്യാനുള്ള സന്ദർഭങ്ങൾ വരുമ്പോ, ധർമ്മം ചെയ്യാനുള്ള സന്ദർഭങ്ങൾ വരുമ്പോ, സ്വതക്ക ചെയ്യാനുള്ള മനസ്സില്ലെങ്കിൽ ആലോചിക്കണ്ടേ, അതിന് ഈമാന്റെ കുറവല്ലേ? യഥാർത്ഥ ഈമാനുള്ള മനുഷ്യൻ രഹസ്യമായും പരസ്യമായും കയ്യിൽ വരുന്ന സമ്പത്തിനെ എടുത്ത് വ്യയം ചെയ്യുന്നവർ അല്ലേ? രഹസ്യമായും പരസ്യമായിട്ടും കൊടുക്കാൻ തോന്നണ്ടേ? തോന്നുന്നില്ലെങ്കിൽ അത് ഈമാന്റെ കുറവല്ലേ? ആ രീതിയിൽ നമ്മുടെ ഈമാനിന് ഒരുപാട് കുറവുകളില്ലേ? ആ രീതിയിൽ നമ്മുടെ ദീനിന് ഒരുപാട് കുറവുകളില്ലേ? ആലോചിച്ചു നോക്കുക, മഹാന്മാരായ സ്വഹാബത്ത് അവർ ജീവിതത്തിന്റെ ഒരു ഘട്ടം വരെ നിസ്കരിക്കാത്തവരാണ്. നിസ്കരിച്ചിട്ടേ ഇല്ല, നിസ്കാരം എന്തെന്നറിയില്ല. ആ ഒരു സമൂഹത്തോടാണ് അല്ലാഹു തആല വിളിച്ചു പറയുന്നത്, അഖിമിസ് സ്വലാത്ത തുറഫയിൻ നഹാരി വസുലഫം മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബുന സയ്യിആത്ത്.
സലാത്ത് അഖിമി സലാത്ത തുറഫൈ നഹാർ പകലിന്റെ രണ്ട് തെല്ലിൽ നീ നിസ്കരിക്കുക വസുലഫൻ മിനൽ ലൈലി രാത്രിയിലെ മൂന്ന് സമയങ്ങളിലും അഞ്ച് നേരം നിസ്കരിക്കാനായി സ്വഹാബത്തെ കിറാമിനോട് കൽപ്പന വന്നതിനു ശേഷം ഒരു വഖത്ത് നിസ്കാരം പോലും സ്വഹാബത്ത് നഷ്ടപ്പെടുത്തിയില്ല നഷ്ടപ്പെടുത്തില്ല എന്ന് മാത്രമല്ല ജീവിതത്തിൽ സ്വഹാബത്തിന്റെ ഏറ്റവും ഇഷ്ടമുള്ള വിഷയം സ്വഹാബത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള വിഷയം കച്ചവടമായിരുന്നില്ല കൃഷിയായിരുന്നില്ല ഭക്ഷണം കഴിക്കലായിരുന്നില്ല വേറെ ഇഷ്ടങ്ങളൊന്നുമില്ല ഒരേ ഒരു ഇഷ്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയല്ലേ പഠിപ്പിച്ചത് നിങ്ങളുടെ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ മൂന്നെണ്ണമാണ് അത്വീബ് ഒന്ന് സുഗന്ധമാണ് വന്നിസാ രണ്ടെന്റെ ഭാര്യമാരാണ് നിസ്കാരത്തിലുള്ള എന്റെ കൺകുളിർമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കാരം കൺകുളിർമയാണ് സ്വഹാബത്തിനും നിസ്കാരം കൺകുളിർമയാണ് അത് കഴിഞ്ഞിട്ട് മാത്രമാണ് അവർക്ക് മറ്റുള്ള വിഷയങ്ങളെല്ലാം ഏതെങ്കിലും ഒരു നിസ്കാര ത്തിന്റെ ഒന്നാം സമയം നഷ്ടപ്പെട്ടു പോയാൽ അവല് വഖത്ത് നഷ്ടപ്പെട്ടു പോയാൽ സ്വഹാബത്ത് പറയുമായിരുന്നു ഇന്നാലില്ലാഹി ഇദാ സ്വഹാബത്തുഹും മുസീബത്തും ഖാലൂ പറയ് ഇന്നാലില്ലാഹി ആരെങ്കിലും മരിച്ചാൽ കേൾക്കുന്ന വാക്ക് മുസീബത്ത് ഉണ്ടാകുമ്പോൾ പറയുന്ന വാക്ക് ഒരു വഖത്ത് നിസ്കാരത്തിന്റെ അവല് വഖത്ത് നഷ്ടപ്പെട്ടാൽ സ്വഹാബത്ത് പറയുമായിരുന്നു തീർന്നില്ല ഒന്നാം ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയാൽ അവല് വഖത്ത് നഷ്ടപ്പെട്ടു പോയാൽ ഒന്നാം നഷ്ടപ്പെട്ടു പോയാൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂടെ കൈകെട്ടാൻ കഴിയാതെ പോയാൽ ആലോചിക്കണം ഒന്നാം ജമാഅത്ത് പോയാൽ ഒന്നാം സഫ് പോയാൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂലി തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂലി എന്ന് പറഞ്ഞാൽ ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞ ഉടനെ വേണം മഅ്മൂമിങ്ങളുടെ തക്ബീറത്തുൽ ഇഹ്റാം അതിന് വലിയ കൂലിയാണ് അതങ്ങനെ പിന്തിപ്പിച്ച് പിന്തിപ്പിച്ച് കൊണ്ടുപോകലല്ല ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ ഉടനെ ഉടനെയാകണം മഅ്മൂമിന്റെ തക്ബീറത്തുൽ ഇഹ്റാം ആ സുവർണാവസരം നഷ്ടപ്പെട്ടു പോയാലും സ്വഹാബത്തിന്റെ സങ്കടമാണ് അവര് പറയും ഇന്നാലില്ലാഹി തീർന്നില്ല തീർന്നില്ല ആ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂടെ തന്നെ ഇമാമിന്റെ വലതുഭാഗം ഏറ്റവും ശ്രേഷ്ഠമായ ഇടം ഇമാമിന്റെ വലതുഭാഗമാണ് ഇമാമിന്റെ വലതുഭാഗം നിൽക്കാനുള്ള ചാൻസ് ഇല്ലാതായാൽ സ്വഹാബത്തിന്റെ സങ്കടമേറുമായിരുന്നു അവര് പറയുമായിരുന്നു ഇന്നാലില്ലാഹി ഇതാണ് ഈമാൻ ഈമാൻ അതാണ് അതായത് സുവർണാവസരങ്ങൾ നഷ്ടപ്പെടുന്നിടത്ത് വരുന്ന ഖേദം ദോഷങ്ങൾ ചെയ്തു പോകുന്നിടത്ത് വരുന്ന ഖേദം ആ ഖാമിദിയ ഗോത്രക്കാരിയുടെ അവസ്ഥ അറിയില്ലേ ആരും അറിഞ്ഞിരുന്നില്ല വ്യഭിചാരം ആരും അറിഞ്ഞിരുന്നില്ല വ്യഭിചാരം എന്നിട്ട് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുക്കൽ വന്ന് പറഞ്ഞു നബിയേ ഇന്നീ ഹുബ്ലാമിനസ്സിനാ സിനയാൽ ഞാൻ ഗർഭിണിയായിരിക്കുന്നു നബിയേ തൗബ ചെയ്യാൻ പറഞ്ഞല്ലേ രഹസ്യമാക്കി വെക്കാനും തൗബ ചെയ്യാനും പറഞ്ഞു പെണ്ണ് കേട്ടില്ല പിമ്മലയ്യ എന്റെ മേൽ ഇസ്ലാമിന്റെ പണിഷ്മെന്റ് നടപ്പിലാക്കണം നബിയേ എന്റെ മേൽ ഇസ്ലാമിന്റെ ശിക്ഷ നടപ്പിലാക്കണം എന്നെ ശുദ്ധിയാക്കണം നബിയേ പറയാലോ സംഭവം പറയാലോ ഹമിദിയ ഗോത്രക്കാരിയോട് പറഞ്ഞു നീ ഗർഭിണിയല്ലേ നിന്റെ മേൽ ഇപ്പോൾ ഇസ്ലാമിന്റെ ശിക്ഷ നടപ്പിലാക്കാൻ കഴിയില്ല പുരയിൽ പോവുക എന്നിട്ട് പ്രസവം കഴിഞ്ഞതിന് ശേഷം കുട്ടിയുമായിട്ട് വരിക ഏറെ സങ്കടത്തോടെയാണ് ആ പെണ്ണ് വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത് കാരണം ഗർഭമായ കാലം പണിഷ്മെന്റ് നടപ്പിലാക്കും മുമ്പ് ശിക്ഷ നടപ്പിലാക്കും മുമ്പ് മരണപ്പെട്ടു പോയാൽ അള്ളാന്റെ അടുക്കൽ ശിക്ഷയല്ലേ ഏറെ സങ്കടത്തോടുകൂടി പെണ്ണ് മടങ്ങിപ്പോയി പ്രസവം കഴിഞ്ഞ് ചോരപ്പൈതലിനെയും കയ്യിലേന്തി വീണ്ടും വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വീണ്ടും പ്രയാസം പറഞ്ഞു അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഈ കുട്ടി ചെറിയ കുട്ടിയല്ലേ മുലപ്പാല് മാത്രം കഴിക്കുന്ന ഈ കുട്ടി നിന്നെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടി അനാഥായി പോകൂലേ അതുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി പോവുക ഇത് ഹബീ നീ പോവുക കുട്ടിക്ക് പോയിട്ട് മുല കൊടുക്കുക മുലപ്പാലിന്റെ കാലം കഴിഞ്ഞിട്ട് കുട്ടി പലഹാരം തിന്നാൻ തുടങ്ങിയാൽ വീണ്ടും വരിക വീണ്ടും ഈ പെണ്ണ് മടങ്ങിപ്പോകാൻ
കാലം മാസങ്ങളോളം മുല കൊടുത്തു, മുലപ്പാൽ കൊടുത്തു. എന്നിട്ട് മുലപ്പാലിന്റെ കാലം കഴിഞ്ഞ് കുട്ടി പലഹാരം തിന്നാൻ തുടങ്ങിയതിന് ശേഷം വീണ്ടും വരികയാണ്. അതാണ് ഈമാൻ. അവൻ ചോദിക്കുക, തെറ്റ് സംഭവിച്ചില്ലെന്ന്? നമ്മൾ അതിന്റെ മുകളിൽ തന്നെ കയറി പിടിക്കുക ചെയ്യാം. മനുഷ്യ സഹജമാണ്. അമ്പിയാ മുർസലീങ്ങൾ മാത്രമല്ലേ മഴസൂമിയങ്ങൾ, അല്ലെ? പാപസുരക്ഷിത അമ്പിയാ മുർസലീങ്ങളാണ്. മനുഷ്യരിൽ നിന്ന് തെറ്റുകൾ വന്നു പോകും. തെറ്റ് വന്നാൽ തൗബ ചെയ്യണം. അതിനാദ്യം ഖേദം വരണം. അതെന്താ ഇപ്പം വരുന്നേ? അതിപ്പം വരുന്നുണ്ടോ? തെറ്റ് ചെയ്ത മനുഷ്യന്മാരോട് നിങ്ങൾ ഒന്ന് നല്ലോണം കരഞ്ഞ് ദ്വാരക്ക് പണ്ട് ചെയ്തു പോയ തെറ്റുകളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചിട്ടൊന്ന് കരയെന്ന് പറയുമ്പോ പിന്നെയും വന്നിട്ട് മെല്ലെ തിരിച്ചോണം പറയാണ്, പഴയത് ഓർമ്മിച്ച് നോക്കുമ്പോ പിന്നെയും ചെയ്യാൻ തോന്നുന്നു. തിരിഞ്ഞില്ല. അപ്പൊ ഈ ബോക്സ് ഇപ്പം ശരിയില്ല എന്നെ അർത്ഥം. നിങ്ങൾക്ക് ഉണ്ടാ പഴയ തെറ്റൊക്കെ ഒന്ന് ഓർമ്മിച്ചിട്ട് നിങ്ങൾ നല്ലോണം ഒന്ന് കരഞ്ഞ് നേരിട്ട് എന്നോട് കൊണ്ട് പറഞ്ഞ അവൻ പറഞ്ഞു മെല്ലെ ചിരിച്ചോണ്ട് വന്നിട്ട് പഴയത് വശമെല്ലാം ചെയ്ത് ആലോചിച്ച് നോക്കുമ്പോ പിന്നെയും ചെയ്യാൻ തോന്നുന്നു. വന്നിരിക്കേണ്ട അവസ്ഥ. ദോഷങ്ങൾ ചെയ്ത് ചിലയാൾക്ക് ഈ പ്രായമായിട്ട് ഇങ്ങനെ കരഞ്ഞു കൊടുക്കലുണ്ട്. ഭയങ്കര ഒന്നുകൂടി ചെറുപ്പത്തിലേക്ക് പോയിട്ട് എവിടെന്നെങ്കിലും ആ യൗവനം വിലക്ക് വാങ്ങിയിട്ട് ഒന്നുകൂടി ഇടക്കിടക്കൊന്ന് മംഗലാഴ്ത്ത് പോകാനും ഒന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പോകാനും അല്ലെ, ഒന്നുകൂടി ആ ഗോൾഡൻ ചാൻസിന്റെ അവസരം കിട്ടുമെന്ന് ചിന്തിച്ചിട്ട് ആലോചിക്കട്ടെ. തെറ്റ് ഒന്ന് വന്നു പോകുമ്പോ മനസ്സിൽ ഖേദം വരണം, ഖേദം വരണം. അതും സ്വഹാബത്തിനുണ്ടായിരുന്നു, മൈസ റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു, ഗാമിദിയ ഗോത്രക്കാരിയായ പെണ്ണിനുണ്ടായിരുന്നു. ആ പെണ്ണിനെ എറിഞ്ഞു കൊല്ലാനായി ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നിർത്തി. സ്വഹാബാക്കൾ ചുറ്റും നിന്നു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഏറുദ്ഘാടനം ചെയ്തു. എറിയവേ പിന്തുടരെ തുടരെ ഏറിങ്ങനെ കൊള്ളവേ പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് രക്തമിങ്ങനെ ധാരയായി ധാരയായി ഒലിച്ചിറങ്ങവേ ഒരേറ് പോയിട്ട് കൊണ്ടോ ആ ഏറിൽ നിന്ന് രക്തം തെറിച്ചു ഖാലിദ് ബിൻ വലീദ് തങ്ങളെ ശരീരത്തിലേക്ക്. അപ്പൊ എന്തോ ഒരു പറ്റാത്ത വർത്താനം, മോശമായ വർത്തമാനം എന്ന് പറയേണ്ട, സ്വഹാബത്തല്ലേ, ഒരു പറ്റാത്ത വർത്തമാനം വന്നു പോയി. എന്താ വർത്തമാനം? നീ തെറ്റ് ചെയ്തിട്ട് ഞാനല്ലേ അതിന്റെ പ്രയാസം സഹിക്കേണ്ടി വന്നത്, നിന്റെ ശരീരത്തിലുള്ള രക്തം എന്റെ തടിയിലായില്ലേ എന്ന രീതിയിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിന് വർത്തമാനം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാലിദ് ബിൻ വലീദ് തങ്ങളോട് പറയുകയാണ്, ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലുള്ള ഏറ്റവും വലിയ തൗബ ഈ പെണ്ണ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു ഖാലിദേ. ഇതാണ് ഈമാൻ. തെറ്റ് ചെയ്യാ ചെയ്തു കഴിയലോട്, തെറ്റ് മനഃപൂർവ്വം ചെയ്യലല്ലോ, ചെയ്തു പോവുക. ചെയ്തു കഴിഞ്ഞതോടുകൂടെ ഹൃദയത്തിൽ ഖേദം വരിക, പിന്നെ കാലങ്ങളോളം ആ ഖേദവുമായിട്ട് കഴിഞ്ഞുകൂടുക. ഇങ്ങനെയാകണം നമ്മള് അമലുകൾ ഭംഗിയിൽ ചെയ്യുക, ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുക. എന്നിട്ട് അല്ലാഹു ആകുന്ന ലക്ഷ്യത്തിലേക്ക് ഇസ്ഹാഖ് വലിയുള്ളാഹി നടന്നു പോയതുപോലെ നമ്മൾ അങ്ങ് നടന്നു പോവുക. ലക്ഷ്യം റബ്ബാൻ. നമ്മളിങ്ങനെ ഓരോ ദിവസവും മാസങ്ങൾ കഴിയുമ്പോൾ പോകുന്ന എങ്ങോട്ടാ? ഖബറിലേക്കെന്ന് പറയല്ലേ, ഖബറല്ല മഷറയുമല്ല, റബ്ബിലേക്കാണ് ഈ യാത്ര, അള്ളാഹുവിലേക്കാണ് ഈ അടുപ്പം. ഓരോ ദിവസം കഴിയും തോറും നീ അടുക്കുന്നത് എങ്ങോട്ടാണ്, നീ പോകുന്നത് എങ്ങോട്ടാണ്, ലക്ഷ്യമാരാണ്? റബ്ബല്ലേ. മരണമെന്ന് പറഞ്ഞാൽ തന്നെ അൽമൗത്തു ജിസ്റുൻ, മരണം എന്ന് പറഞ്ഞാൽ ഒരു പാലമാണ്. ബൈനൽ അബ്ദി വ ബൈനല്ലാഹ്, അല്ലാഹുവിന്റെയും അടിമയുടെയും ഇടയിലുള്ള പാലം. മരിക്കലോടുകൂടി അല്ലാഹുവിന്റെ വഴിയിലായി. മരണമെന്ന് പറയുമ്പോ ഒരു ഭയപ്പെട്ടിട്ട്, ഇപ്പൊ ഒമിക്രോൺ വരികയാണ്, അതിനുശേഷം വേറെ എന്തെല്ലോ ആ ഡെൽറ്റ ഒമിക്രോൺ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചുകൂടി കടുപ്പമുള്ള ഒരു സാധനം വരിക എന്നൊക്കെ കേൾക്കുമ്പോ മനസ്സിൽ ഭയം വരാൻ പാടില്ല, പ്രയാസം കൂടുകൂടാൻ പാടില്ല. കാരണം നമ്മളൊക്കെ എന്ത് വന്നാലും ഏത് പരീക്ഷണം കഴിഞ്ഞാലും ആ പരീക്ഷണത്തിൽ നിന്ന് പിന്നീട് നാം ചെന്ന് ചേരുന്നത് ഇനി മരണം തന്നെയായാലും നിന്റെ യാത്ര തുടങ്ങിയത് റബ്ബിൽ നിന്ന്. ആരായിപ്പോ നിന്റെ കൂടെ ഉള്ളത്? അല്ലാഹു തആല. എങ്ങോട്ടാ നിന്റെ യാത്ര? റബ്ബിലേക്ക്. പിന്നെന്താ പേടിക്കാൻ? ആലമുൽ അറവാഹിൽ നിന്ന് യാത്ര തുടങ്ങിയത്, അവിടുന്ന് മെല്ലെ അല്ലെ ഉമ്മാന്റെ ഗർഭപാത്രത്തിലേക്ക് വന്നു, അവിടുന്ന് ദുനിയാവിലേക്ക് വന്നു, ഇനി എങ്ങോട്ടാ യാത്ര? അല്ലാഹുവിലേക്ക്. പിന്നെന്താ അല്ലെ?
എപ്പോഴും ഉമ്മ കൂടെ ഉണ്ടാകുമ്പോൾ മക്കൾക്ക് അതൊരു സുരക്ഷിതത്വം പോലല്ലേ? പാപ്പയെന്നും കൂടെ ഉണ്ടാകുമ്പോൾ അത് മക്കൾക്ക് ധൈര്യമല്ലേ? ഉമ്മയെക്കാൾ പാപ്പയെക്കാൾ നമ്മുടെ ഏറ്റവും പ്രിയമുള്ള കാരുണ്യമുള്ള സ്നേഹമുള്ള അല്ലാഹു തആല എപ്പോഴും കൂടെ ഉണ്ടായാൽ അതല്ലേ? ഇന്നലെയും അറപ്പ് കൂടെ ഉണ്ടായിരുന്നു, ഇന്നും അല്ല കൂടെ ഉണ്ട്, നാളെ അല്ല കൂടെ ഉണ്ട്, പിന്നെ എന്തിനാ ഭയം? വലാ തഹിനൂ വലാ തഹസനൂ വഅൻതുമുൽ അഅലൂന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ ഈമാനുള്ള മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾക്കൊരു ഭയവും വേണ്ട, നിങ്ങൾക്കൊരു പ്രയാസവും വേണ്ട, നിങ്ങൾ തന്നെയാണ് ഉത്തമന്മാർ. നിറഞ്ഞ ഈമാനുണ്ടോ? വരാനുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള പേടിയില്ല, കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചുള്ള ദുഃഖമില്ല. അലാ ഇന്ന ഔലിയാ അല്ലാഹി പത്ത് വയസ്സുള്ള ഒരു കുട്ടിയെ ഇവിടെ കാണുന്നില്ല. ഇതിപ്പോ കുട്ടി തന്നെ കേൾക്കുകയാണെങ്കിൽ, ഇപ്പൊ ഏത് മുഹമ്മദ് റസിൻ, ഇവിടെയെങ്കിലും ആ റസിൻ ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് കൗണ്ടറായിട്ട് അല്ലെ ഇവിടെ വന്നാ മതി. ആ കുട്ടി റസിൻ, മുഹമ്മദ് റസിൻ, കുശാൽ നഗറിലുള്ള കുട്ടിയാണ്. ഫൈസലിന്റെ മകൻ റസിൻ എവിടെയെങ്കിലും പരിസരത്തുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വരണം. അപ്പോ നമ്മളെപ്പോഴും നമ്മളെന്തിനാ ഈ സാമ്പത്തികമായിട്ട് കുറച്ച് ഉയരാൻ ആഗ്രഹിക്കുന്നേ? നിർഭയനായും ശാന്തനായും ജീവിക്കാൻ വേണ്ടിട്ടല്ലേ അല്ലേ? പൈസ കുറച്ചുകൂടി ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന എന്തിനാ? നിർഭയനായി ജീവിക്കാനാണ്, ശാന്തനായി ജീവിക്കാനാണ്, സങ്കടങ്ങളില്ലാതെ കഴിഞ്ഞുകൂടാനാണ് എന്ന് നോക്കണം. അല്ല പറയുന്നു, പൈസ ഉണ്ടായാലല്ല നിർഭയത്വവും സുരക്ഷിതത്വവും ഉണ്ടാകുക, പിന്നെ എന്തുണ്ടായാലും അതാ അലാ ഇന്ന ഔലിയാ അല്ലാഹ്. അലാ അറിയുക, ഇന്ന ഔലിയാ അല്ലാഹി, തീർച്ചയായും അല്ലാന്റെ ഇഷ്ടദാസന്മാർ. ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയമില്ല. വലാഹും യഹ്സനൂൻ, കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് അവർക്ക് ദുഃഖവുമില്ല. വരാനുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള പേടിയില്ല, കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചുള്ള ദുഃഖവുമില്ല. നമ്മൾ വലിയാകാനല്ലേ നോക്കണ്ട്? ദുനിയാവിലെ സമാധാനവും സ്വസ്ഥത, നല്ല ഹൈ പേഴ്സണാലിറ്റി, എക്സ്ട്രാ പേഴ്സണാലിറ്റി, ഇതൊക്കെ ബ്രോക്കർമാർ പറയുന്നില്ലേ? കല്യാണം നല്ല ചെറുപ്പക്കാരനാണെന്ന്, നല്ല വ്യക്തിത്വം, പിന്നെ ജനങ്ങളിടയിൽ നല്ല അംഗീകാരം, ഇതൊക്കെ കിട്ടാനുള്ള ഏറ്റവും നല്ല പണി പണത്തിന്റെ പിന്നാലെ വിശ്വാസിയും അവിശ്വാസിയും നിരീശ്വരവാദിയും എല്ലാരും പോകൂലേ? എന്നാൽ കേൾക്കണേ, ഇസ്ലാമിന്റെ കളിത്തൊട്ടിലിൽ ജനിച്ചു, മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന്റെ രംഗമാകാനുള്ള ഭാഗ്യം കിട്ടി, അൽഹംദുലില്ലാ പറയും. ഇനി നമുക്ക് നല്ലതെന്നറിയോ? ജോലി വേണം, പണമുണ്ടാക്കിക്കോളോ, പണമുണ്ടാക്കിക്കോളോ, പക്ഷെ നാം ആ പണത്തിന്റെ അടിമയാകരുത്. ദീനാറിന്റെയും ദിർഹമിന്റെയും അടിമയായി പോയവൻ നശിച്ചവനാണ്. പൈസ കീശയിലിടാ, എത്ര ഉണ്ടാക്കാം, അതിനനുസരിച്ച് സക്കാത്തും സ്വതക്കൊക്കെ കൊടുത്താൽ മതി. അപ്പൊ അതിലൂടെ തന്നെ വിലായത്ത് കിട്ടും. പിന്നെ നമ്മളെന്താ വേണ്ടത്? പടച്ചവന്റെ അടിമയാവുക, ഓരോ വിഷയത്തിലും നാം അല്ലാന്റെ പൊരുത്തം തേടുക. ഏത് വഴിക്കും പോകാം? ആത്മീയതയെ ആഗ്രഹിക്കുന്ന ഒരാൾക്ക്, സൽക്കർമ്മത്തിന്റെ വഴിയിൽ ചിന്തിക്കുന്ന ആൾക്ക് കൃഷിക്കാരനാകാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ നീ തെങ്ങിന്റെ കൃഷിയിലായിരുന്നു, തെങ്ങിന്റെ വെള്ളമിടുക, വെള്ളമൊഴിക്കുക, വളമിടുക, ഈരിടുക, തെങ്ങിന്റെ തടം കീറി കൊടുക്കുക, അത് മതി. മനസ്സിലുള്ള നീയത്ത് എന്താണ്? നന്നായിട്ട് തേങ്ങയുണ്ടായിട്ട് വേണമേ ആ തേങ്ങ പറിച്ചിട്ട് കൊപ്പരയാക്കാൻ, അല്ലെങ്കിൽ തേങ്ങ പറിച്ചിട്ട് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് സ്വതക്ക ചെയ്യാൻ, പണം സ്വരൂപിച്ച് വെച്ചിട്ട് സക്കാത്ത് കൊടുക്കാൻ, കയ്യിൽ വരുന്ന പണത്തിന്റെ ഒരു വിഹിതം എടുത്തിട്ട് അനാഥരായ ബാപ്പയില്ലാത്ത മക്കൾക്ക് സ്വതക്ക ചെയ്യാൻ, അനാഥ വിധവകളായ ഭർത്താക്കളില്ലാത്ത, നാട്ടിലുള്ള ഒരുപാട് ഭർത്താക്കളില്ലാത്ത പെണ്ണുങ്ങളുണ്ട്, അവർക്കെന്തെങ്കിലും സ്വതക്ക ചെയ്യാൻ. നമുക്കറിയാലോ, കഴിഞ്ഞ മാസം അഹമ്മദുൽ കബീർ റിഫായി തങ്ങളുടെ മാസം ജമാഅത്തുൽ അവ്വല്, മൂപ്പര് വിലായത്തിന്റെ വഴിയിലേക്ക് പോയത് എങ്ങനെയെന്നറിയോ? വെറും സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി മാത്രം ചൊല്ലിയിട്ടല്ല, അതുണ്ട്, അത് മാത്രമല്ല, ഗർഭിണി വീട്ടിൽ ആണുങ്ങളില്ലാത്ത വീടുകൾ തെരഞ്ഞുപിടിച്ച് കാട്ടിൽ നിന്ന് വിറക് ശേഖരിച്ചു കൊണ്ടുവരുന്നു, എന്നിട്ട് ആണുങ്ങളില്ലാത്ത വീടുകളിൽ വിതരണം ചെയ്യുന്നു. തീർന്നില്ല. കുഷ്ഠരോഗികളായ ആളുകൾ താമസിക്കുന്ന വീടുകളിൽ കയറിപ്പോകുന്നു, ആ കുഷ്ഠരോഗികളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അവരെ ചികിത്സിക്കുന്നു. ഇങ്ങനെ എന്തൊക്കെ
എന്തൊക്കെ നന്മകൾ ജീവകാരുണ്യ മേഖലയിൽ ചെയ്യാൻ കഴിയോ അതൊക്കെ ചെയ്തിട്ടാണ് അഹ്മദുൽ കബീർ റിഫായി വെറും ചില മനുഷ്യന്മാരുടെ വിചാരം ഈ വലിയ വലിയ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അലക്കാതിരിക്കുക കുളിക്കാതിരിക്കുക പിന്നെ ജടപിടിച്ച താടി പിന്നെ കാലങ്ങളോളം പഴക്കമുള്ള തുണിയും കുപ്പായവും ഇങ്ങനെയൊക്കെ ആയിട്ട് ഇതിന്റെ കൂടെ കുറച്ചൊക്കെ വിക്രം സുബ്ഹാനല്ലാഹി ചൊല്ലിയ വലിയാകും അല്ല അല്ല 23 കൊല്ലത്തെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നന്മകൾ കാണുന്നു ആ നന്മകളെ മുഴുവനും ജീവിതത്തിൽ കൊണ്ടുവന്നാലാണ് ഒരു തൻ അല്ലാഹുവിന്റെ പൊരുത്തം കിട്ടുക അതെപ്പോഴും ഓർമ്മ വേണം അപ്പോ കൃഷി വെറും തെങ്ങ് കൃഷി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഏതെങ്കിലും കൃഷി രാവിലെ മുതൽ വൈകുന്നേരം വരെ കാർഷിക മേഖലയിൽ മാത്രം സജീവമായിട്ട് നിന്ന രക്ഷപ്പെടാം അല്ലെങ്കിൽ നോക്കൂ ഏതെങ്കിലും ഒരു കച്ചവടം നിങ്ങൾ എന്താ മനസ്സിലാക്കി സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരൻ അവരല്ലാഹു തആല അനുഗ്രഹിച്ചവരോടൊപ്പമാണെന്ന് മുഹമ്മദ് നബി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കച്ചവടക്കാരനായ മതി ഫർളായ അമല് ചെയ്യുക സുന്നത്തായ അമല് ചെയ്യുക നീതിപൂർവം കച്ചവടം ചെയ്യുക പടച്ചോന്റെ മൈരിഫത്തിലേക്ക് ഉയരും വേണോന്ന് വിചാരിച്ച ഏത് മേഖലയിലും രക്ഷപ്പെടാനുള്ള പെണ്ണുങ്ങള് സ്ത്രീകൾ രാവിലെ മുതൽ രാത്രി വരെ ഭർത്താവിന്റെ ഖിദ്മത്ത് ചെയ്ത് മക്കൾക്ക് ഖിദ്മത്ത് ചെയ്ത് വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആത്മാർത്ഥമായി ഇടപെട്ട് മുമ്പോട്ട് പോകുന്ന പെണ്ണ് കെട്ടിക്കൊണ്ടുവന്ന ആൺമക്കളെ ഭാര്യമാരോട് സ്നേഹത്തിലും കാരുണ്യത്തിലും സഹാനുഭാവത്തിലും പെരുമാറുന്ന കുടുംബത്തിൽ ചിത്രതയുണ്ടാക്കാത്ത എന്തൊക്കെ ഹൈർ ചെയ്യാൻ കഴിയുമോ കുടുംബത്തിൽ ആ ഹൈർ മാത്രം ചെയ്യുന്ന സുബിയുടെ മുമ്പേ തഹജ്ജുദിന്റെ നേരത്ത് വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന അങ്ങനെ അങ്ങനെ അല്ലാണ്ട് 2 ലക്ഷം ലായിലായെന്ന് ചൊല്ലി 5 ലക്ഷം സുബ്ഹാനന്ദ ചൊല്ലി ഇപ്പുറത്തുനിന്ന് കുറെ ഗൈബത്തും നമീമത്തും അതും പറഞ്ഞു അങ്ങനെയല്ല ഏർപ്പെടുന്ന മേഖലയിൽ ഇത്തഖില്ലാഹ ഹൈദുമാകുന്താ എവിടെയാകുമ്പോഴും പടച്ചോനെ സൂക്ഷിച്ചിട്ട് ജീവിക്കുക രാഷ്ട്രീയ പ്രവർത്തനം നമുക്കറിയാലോ രാവിലെ ഒറ്റ നീയത്തേ ഉള്ളൂ മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും അവരെ രക്ഷപ്പെടുത്തിയും സമൂഹത്തോടൊപ്പം നിൽക്കുക രാഷ്ട്രീയ പ്രവർത്തനം പദവികളെ മോഹിക്കാതിരിക്കുക എപ്പോഴും സമൂഹത്തിലെ നിർധനരോടൊപ്പവും ആലംബഹീനരോടൊപ്പവും നിൽക്കുക നീയത്ത് നല്ല നീയത്ത രാവിലെ ഇറങ്ങും രാത്രി വരെ ഈ കഷ്ടപ്പെടുന്നവന്റെ കൂടെ ഹിന്ദുവിന്റെ കൂടെ മതമുള്ളവന്റെ കൂടെ മതമില്ലാത്തവന്റെ കൂടെ സമൂഹത്തോടൊപ്പം സഞ്ചരിക്കുന്നൊരു മനസ്സുണ്ടായാൽ മതി മതി നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യണേ അപ്പോഴാണ് ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ ചെയ്യുക രക്ഷപ്പെടാനുള്ള വഴി പള്ളിയുടെ ഉള്ളിൽ മാത്രമല്ല എവിടെയാകുമ്പോഴും ആ മാർഗമുണ്ട് അത് നമ്മൾ ചെയ്താൽ മതി ഒരിക്കലും ഒരു മൂമിനായ മനുഷ്യൻ അടങ്ങിയിരിക്കൂല അവനതിന് കഴിയില്ല കാരണം എന്തറിയോ കൂടെ തന്നെയുള്ള അല്ലാനെ അവൻ മനസ്സിൽ റബ്ബിനെ നമുക്കറിയാലോ അല്ല എവിടെ ഉള്ളത് നീ എവിടെയാകുമ്പോഴും നിന്റെ കൂടെ അല്ലാഹു ഉണ്ട് ആ അല്ലാഹ് ആരാണ് ഹുവർ റഹ്മാൻ അവൻ പരമകാരുണികനാണ് നമ്മൾ ആരാകണം തഖല്ലഖൂ ബി അഖ്ലാഖില്ലാഹ് അല്ലാഹ് കാരുണ്യവാനാണെങ്കിൽ നമ്മളും കാരുണ്യവാനാകണം എപ്പോഴും ശ്രദ്ധിക്കണം അല്ലാന്റെ സ്വഭാവം പോലെ നിങ്ങളുടെ സ്വഭാവത്തെ മാറ്റണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് തഖല്ലഖൂ ബി അഖ്ലാഖില്ലാഹ് നിങ്ങളുടെ സ്വഭാവങ്ങളെ നിങ്ങൾ അല്ലാന്റെ സ്വഭാവമാക്കണം അപ്പൊ അല്ലാന്റെ സ്വഭാവം എന്താ ഒന്നാമത്തെ സ്വഭാവം കാരുണ്യം നമ്മൾ ആരാകണം മരിക്കുന്ന അന്ന് വരെ കാരുണ്യത്തിലാകണം റോങ് സ്വഭാവം ചിരിക്കൂല്ല മിണ്ടൂല്ല മുഖം എപ്പോഴും ഊതി വീർപ്പിച്ച ബലൂൺ പോലെ ജാടയുടെ തലക്കനത്തിന്റെ പൊങ്ങച്ചത്തിന്റെ മൂർത്തിമൽ ഭാവങ്ങളായി ജീവിക്കുന്നവന് രക്ഷപ്പെടാൻ കഴിയോ നമ്മുടെ ഇടയിൽ അത് പറ്റൂല ആ മസിൽ പിടിച്ചുള്ളത് നടത്തല്ലേ അത് പഴയ കാലത്ത് ഇങ്ങനെ സിഗരറ്റ് ഊതിക്കൊണ്ടും മസിൽ പിടിച്ചുകൊണ്ടും ആളോട് മിണ്ടാതെ അത് ദീനിലില്ല അത് പറ്റൂല നമുക്ക് തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവ്വം ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബതു ലിൽ മുത്തഖീൻ ആ സ്വർഗത്തിലേക്ക് പോകുന്നവന്
ഇപ്പണി പറ്റൂല, ഏത് അഹങ്കാരം പറ്റൂല. തിൽക്കദ്ദാറുല്ലാഹിറാം, ഈ സ്വർഗമെന്ന വീട്, നജ്ഹലുഹാ, അതിനെ നാം സംവിധാനിച്ചിരിക്കുന്നു. ലില്ലദീന, ഒരു വിഭാഗം ആളുകൾക്ക്. ലാ യുരീദൂന ഉലുവ്വം ഫിൽ അർളി വലാ ഫസാദ, ഇവിടെ ഔന്നത്യം ഉദ്ദേശിക്കുന്നവർക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. പിന്നെ നാശവും, അപ്പുറം ഇപ്പുറം കത്തിക്കുക, നടുക്ക് പിടിക്കുക, ഒരു പുരയുടെ ഉള്ളിൽ തന്നെ കലഹം ഉണ്ടാക്കുക, കുടുംബത്തിലെ കുറെ ആളുകളെ ഭിന്നിപ്പിക്കുക. ഇങ്ങനെയല്ല ചില മനുഷ്യന്മാർ അല്ലാന്റെ ദുനിയാവില് മുട്ടും തലയിൽ ഒഴികെ. ഒന്ന് അങ്ങോട്ട് കണ്ടൊക്കെ നോക്കിയേ, നിസ്കാരൊക്കെ ഉണ്ടാവും, കുടുംബത്തിൽ കലഹം ഉണ്ടാക്കുക, പരസ്പരം ഒരു വീട്ടിന്റെ ഉള്ളിൽ തന്നെ കലഹം ഉണ്ടാക്കുക. രണ്ട് ഹജ്ജും ചെയ്തിട്ടുണ്ട്, നാല് ഉംറയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഈ പറഞ്ഞ ആളെ ഉള്ളിൽ കയറിയിട്ടില്ല. അങ്ങനല്ലേ അള്ളാഹുവിന്റെ സ്വഭാവമാകണം. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി, തങ്ങളുടെ സ്വഭാവം അവിടെ നിങ്ങോട്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബക്കരിം വാൻ ഉമാരി, എന്നിക്കോ എല്ലാരെ സ്വഭാവവും ദീനിലേക്ക് വന്നതിന് ശേഷം ഏക സ്വഭാവമായി മാറി. എല്ലാവർക്കും കാരുണ്യം ഉണ്ടായിരുന്നു. വന്ന് വന്ന് മമ്പ്രന്തങ്ങളിലേക്ക് എത്ര മനുഷ്യന്മാരാ മമ്പ്രം തങ്ങളെ കൂടെ ഹയാത്ത് കാലത്ത് ചുറ്റിപ്പറ്റിയിട്ടുണ്ടാകല്. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപകനായിരുന്ന മഹാന്റെ കൂടെ രാവും പകലും, വടകര മുഹമ്മദ് ആജി തങ്ങളെ കൂടെ, ഷെയ്ഖുന സി എം വലിയുള്ളാഹിയുടെ കൂടെ രാവും പകലും ആളിങ്ങനെ കൂടി നടക്കുകയാണ്. കാരണം അവർ ജനങ്ങളെ ഇടയിലാണ് അവരുടെ പ്രയാസങ്ങളും പ്രശ്ന കഷ്ടപ്പാടുകളും പരിഹരിക്കാനുള്ള മാർഗം തങ്ങന്മാരിൽ നിന്ന്, സയ്യിദന്മാരിൽ നിന്ന്, ആലിമീങ്ങളിൽ നിന്ന് പ്രതീക്ഷയോടുകൂടെ തേടുന്ന സ്വഭാവക്കാരാണവർ. ഒരിക്കലും ആ മഹാന്മാരായ നമ്മുടെ മുൻഗാമികളാരും ഒറ്റക്കിരുന്നില്ല, അവർ ജനങ്ങളോടൊപ്പമായിരുന്നു. കാരണം അള്ളാഹുവിന്റെ കാരുണ്യം, റഹ്മത്തുല്ലിൽ ആലമീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാരുണ്യം, ശേഷം വരുന്ന സ്വഹാബത്ത് താബിഈങ്ങൾ, താബിഈ താബിഈങ്ങൾ എല്ലാവരും കരുണയുള്ളവരായി. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യയിൽ, കേരളത്തിൽ 1400 കൊല്ലം മുസ്ലിമീങ്ങൾ നിർഭയരായി സുരക്ഷിതരായി ജീവിക്കാൻ കാരണം ഇതാണ്. അന്നത്തെ മുസ്ലിമീങ്ങൾ വല്ലാതെ കാരുണ്യം പൊഴിക്കുന്ന പാൽനിലാവ് പൊഴിക്കുന്ന 14 രാവ് പോലെ മുസ്ലിമീങ്ങൾ മുഴുവനും കാരുണ്യം പൊഴിക്കുന്ന നന്മയുടെ പൂമരങ്ങളായിരുന്നു. അതുകൊണ്ട് ഇവിടെയുള്ള ഒറ്റ മതസ്ഥർക്കും മുസ്ലിമീങ്ങളോട് സംശയമുണ്ടായില്ല, വെറുപ്പുണ്ടായില്ല. നമ്മുടെ ഇൻഷാല്ലാ ഈ കൂടെയുള്ള അള്ളാഹുവിന്റെ സ്വഭാവത്തിലേക്ക് ഒന്ന് എപ്പോഴും മനസ്സിലാക്കിയാൽ മതി. അടുത്തുള്ള അള്ളാഹു കാരുണ്യവാനാണ്, തീർന്നില്ല. അല്ല വദൂദാണ്, 99 ഇസ്മും പറയാൻ കഴിയില്ലല്ലോ. വദൂദ് എന്ന് പറഞ്ഞാല് വല്ലാതെ സ്നേഹമുള്ളവനാണ് അള്ളാഹു എല്ലാരോടും, സർവചരാചരങ്ങളോടും. വല്ല വദൂദ് എന്ന് പറഞ്ഞാല് സ്നേഹിക്കുന്നവെന്നല്ല അർത്ഥം, വല്ലാതെ സ്നേഹിക്കുന്നവെന്നാണ് അർത്ഥം. അർഹമുറാഹിമീനായ റബ്ബിന്റെ വല്ലാത്ത സ്നേഹമാണ്. നമ്മളാരാകണം, നമ്മളാരാകണം സ്വന്തം ഉമ്മയോട്, ബാപ്പയോട്, മക്കളോട്, ഭാര്യയോട്, കുടുംബത്തോട്, അയൽപ്പക്കത്തുള്ളവരോട്, നാട്ടുകാരോട് നമ്മൾ ഓരോരുത്തരും വദൂദീങ്ങളാകണം, സ്നേഹമുള്ളവരാകണം. വലിയ വിഷയമാണ്. ഇതൊക്കെ ജീവിതത്തിൽ വന്നാൽ തന്നെ നമ്മൾ നന്നായി. ഇത് നമ്മളിങ്ങനെ പഴയ കാലത്ത് പറയലുണ്ട്, നിലാവില് കോഴി ഇറങ്ങിയ പോലെ എന്ന്. സുബഹ്നിസ്കരിച്ച്, ദുഹറായി, ദുഹർ നിസ്കരിച്ച്, അസറായി, അസർ നിസ്കരിച്ച്, മഗ്രിബ് നിസ്കരിച്ച്, ഇഷ ആയി, രാത്രിയായി, കിടന്നിറങ്ങി, അങ്ങനെ അങ്ങനെ അങ്ങ് എല്ലാം മുമ്പ് റാഹത്ത് തന്നെയാ. അങ്ങനെ അങ്ങ് പോവുകയാണ്, നമ്മൾ അങ്ങനെ അങ്ങ് പോവുകയാണ്. അസ്റാഈൽ അലൈഹിസ്സലാം വരുന്നവരെ അങ്ങനെ അങ്ങ് പോയാൽ മതിയോ? ഒരു പൊളിച്ചെടുത്ത ആവശ്യമല്ലേ, ഒരു വീണ്ടും വിചാരം വേണ്ടേ? ഈമാനിനെ പൂർണ്ണമാക്കിയെടുക്കാനുള്ള ശ്രമം ഉണ്ടാകണം. പിന്നെ സൽക്കർമ്മങ്ങളെ ഒന്ന് തേച്ചു മിനുക്കി നന്നാക്കിയെടുക്കാനുള്ള ശ്രമം ഉണ്ടാകണം. ഈ 2022 ഇനിയുള്ള സമയങ്ങളിലെ നമ്മുടെ റുക്കുഉം സുജൂദും മനോഹരമാകണം, നമ്മുടെ ദിക്റുകളും സ്വലാത്തുകളും ഭംഗിയിലാകണം, എടുക്കുന്ന എല്ലാമലും. കാരണം ഒന്ന് മനസ്സിലാക്കിയാൽ മതി, ഈ കൂടെ ഉള്ള പടച്ചറപ്പുൽ ഇസ്സത്തിനെ പൊരുത്തപ്പെടിക്കാൻ വേണ്ടി എടുക്കുന്ന പണിയാ ഓരോ പണിയും. ആ പണി ഭംഗിയിലെടുക്കണം, അള്ളാഹു കൊടുക്കുന്ന ഓരോ പണിയും ഭംഗിയിലാകണം. ദാദാ ഒരു ഒരു ഹദീസ് നോക്ക്, ഖൈറുന്നാസി മൻ ത്വാല ഉംറുഹു വഹസന അമലുഹു. ഖൈറുന്നാസി, ജനങ്ങളിലെ ഉത്തമന്മാർ, മൻ ഒരു വിഭാഗം ആളുകളാണ്, ത്വാല ഉംറുഹു ദീർഘകാലം ജീവിക്കാനുള്ള ചാൻസ് കിട്ടി, തീർന്നില്ല. വഹസന അമലുഹു,
അമലിനെ ഭംഗിയാക്കി ദീർഘകാലം ജീവിച്ച മനുഷ്യന്മാര് അവരാണ് ജനങ്ങളിലെ ഉത്തമന്മാരെന്ന് മുഹമ്മദ് മുസ്തഫ ദീർഘായുസ് കിട്ടി. അത് അള്ള തരുന്നതാണ്, നമുക്ക് ചെയ്യാൻ കഴിയില്ല. പടച്ച റബ്ബ് ത്വാഅത്തിലായുള്ള ദീർഘായുസ് തരട്ടെ. പണി ഇതിന്റെ ഇടയിൽ ചെയ്യുന്ന ഓരോ അമലും ഭംഗിയിലാക്കുക. ഒരു വുദു ചെയ്യുമ്പോ ഭംഗിയിലെടുക്കുക, മറന്നു പോകല്ലേ. നമ്മൾ അങ്ങനെ ആയിരുന്നോ? അതിൽ ഇപ്പൊ തീരെ ചേഞ്ചിങ് വരാത്ത വിഭാഗം ആരാന്നറിയോ? നിസ്കരിക്കുന്ന വിഭാഗം. നിസ്കരിക്കാത്ത ഒരു വാദെല്ലാം കേട്ടിട്ട് നന്നായി, ഒരുപാട് നന്നായി, അവരെ ജീവിതത്തിന്റെ നന്മകൾ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. എന്നാല് പ്രായപൂർത്തി എത്തിയത് മുതലേ നിസ്കരിക്കുന്ന മനുഷ്യന്മാരോ, അവര് പണ്ട് പണ്ടേ ഫ്രീസറിൽ വെച്ച പോലെ പണ്ട് നിക്കരിക്കലുണ്ട്, ഇപ്പൊ നിക്കരിക്കലുണ്ട്. എന്നാ ആ സ്പീഡിലുള്ള വുദൂവിന് എപ്പോഴെങ്കിലും ഒരു സ്പീഡ് കുറഞ്ഞ വുദൂ ഉണ്ടാകാറുണ്ടോ? ഇല്ല. സ്പീഡ് കൂടിയ നിസ്കാരത്തിന്റെ സ്പീഡ് എപ്പോഴെങ്കിലും ഒന്ന് സ്പീഡ് കുറച്ച് നിസ്കരിക്കാറുണ്ടോ? അതുമില്ല. അശ്രദ്ധയിലാ പണ്ടേ പണ്ടേ നിസ്കാരം. ഇപ്പോഴോ? ഇപ്പോഴോ അശ്രദ്ധ തന്നെയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു ശുഷ്കാന്തിയും ഒരു ഉന്മേഷവും ഒരു ആത്മാർത്ഥതയും ഒരു അവധാനതയോടെയുള്ള അമലും ഏതെങ്കിലും ഉണ്ടോ? ഇല്ല. പണ്ട് എങ്ങനെ ചെയ്തു പോകുന്നേ അതങ്ങനെ അങ്ങ് പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേഞ്ചിങ് ഇല്ല, മാറ്റം വരുന്നില്ല, പരിവർത്തനമില്ല. നിസ്കരിക്കുന്നവരെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് പരിവർത്തനമില്ലാത്ത. പണ്ടേ നിസ്കരിച്ചു കഴിഞ്ഞാൽ ശേഷമുള്ള കൂട്ടുപ്രവർത്തനക്ക് ഇരിക്കലില്ല, സെൽഫിയൊന്നുമല്ല, ഇപ്പൊ ഇരിക്കലില്ല, ഇപ്പൊല്ല. പണ്ടേ പള്ളിയിലെ ജമാഅത്തിൽ പോക്കില്ല, ഒറ്റക്കാൻ നിസ്കരിക്കല് പുറക്കുന്ന, ഇപ്പൊ അങ്ങനെ തന്നെയാണ്, മാറ്റം വരുന്നില്ല. ഞാൻ ഈ ഇരിക്കുന്ന മുമിനിങ്ങളോട് എന്റെ ശബ്ദം കേൾക്കുന്നവരോട് പറയുന്നേ, നമ്മൾ ഇനിയെങ്കിലും 2022 ഒരു പുതിയ കൊല്ലം എന്ന പരിഗണനയിൽ, നമുക്കങ്ങനെ പുതിയ കൊല്ലം പുതിയ മാസമൊന്നുമില്ല, എപ്പോഴും നമ്മൾ മഹാസഭയുടെ മുമ്പിലാണ്, ആത്മവിചാരണയുടെ മുമ്പിലാണ്. നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം, ഇനി പഴയ കാലങ്ങളിൽ നിസ്കരിച്ച പോലെ നിസ്കരിക്കരുത്. ഇത് പറയുമ്പോ എന്താ പറയാന്നറിയോ? എനിക്കതിന് നിസ്കാരത്തിന്റെ അർത്ഥമൊന്നും അറിയില്ല ഉസ്താദ്. അർത്ഥം അറിയണ്ട, അർത്ഥം അറിയണ്ട, ഇൻഷാല്ലാ മെല്ലെ മെല്ലെ പഠിച്ചാ മതി. ഇപ്പൊ തൽക്കാലത്തേക്ക് കേൾക്ക്, ഓതുന്ന ഓരോ ഓത്തും അത് ദുആഉൽ ഇഫ്തിത്താഹ് ആയാലും ഫാത്തിഹ ആയാലും സൂറത്തായാലും അത് മുബാറക്കായ മുഅല്ലമായ മുശർറഫായ ഏറെ ശ്രേഷ്ഠമായ പദങ്ങളാണെന്ന ബോധം കൽബിലുണ്ടാവുക. വജ്ജഹത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധ വായിൽ നിന്ന് വന്ന ബറക്കത്തുള്ള വാക്കല്ലേ ഫാത്തിഹ? ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത്, സൂറത്തുകളാകുമ്പോഴും അത് പരിശുദ്ധ ഖുർആനിലെ പരിശുദ്ധങ്ങളായ വചനങ്ങൾ. അതിന്റെ മൂല്യം ഉൾക്കൊണ്ട്, അർത്ഥം അറിയണ്ട, മൂല്യം ഉൾക്കൊണ്ട്, അതിന്റെ പ്യൂരിറ്റി ഉൾക്കൊണ്ട്, അതിന്റെ പ്യൂരിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് വളരെ സാവകാശം വേണം. വജ്ജഹത്തോദാൻ, ഫാത്തിഹയോദാൻ, സൂറത്തോദാൻ, അങ്ങനെ തന്നെ ഓരോ നിസ്കാരത്തിലുള്ളത് വാഴും നിക്കറും വളരെ സാവധാനം. അങ്ങനെ ആയിരുന്നല്ലോ മഹാന്മാരും മുഴുവൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊരു ചോദ്യം, നബിയേ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരത്തിന്റെ ഘടന എങ്ങനെയാ നബിയെ? അവിടുന്ന് മറുപടി പറഞ്ഞു, ദീർഘനേരം നിന്നുകൊണ്ടുള്ള നിസ്കാരം. സാവകാശം ഒതുവെടുത്ത് അള്ളാന്റെ മുമ്പിൽ പോയി നിന്ന് അത് റവാത്തിബ് നിസ്കരിക്കുമ്പോൾ പോലും, റവാത്തിബ് നിസ്കരിക്കുമ്പോൾ പോലും പതുക്കെ വജ്ജഹത്തോതി സാവകാശം ഇഖ്ലാസോടെ ഫാത്തിഹയോതി, ഇഖ്ലാസോടെ അല്ലെ ഒരു സൂറത്ത്, ഒരിക്കലും സൂറത്തുകൾ ഓതാത്ത ഒരു റവാത്തിബ് നിസ്കാരം ഉണ്ടാകരുത്. സൂറത്തുകൾ ഓതി വളരെ ഭക്തിയോടുകൂടെ റുക്കൂ ചെയ്ത് സുജൂദ് ചെയ്ത് അങ്ങനെ നിസ്കരിച്ച് തീർക്കുന്ന നിസ്കാരങ്ങൾ. ഒരു നിസ്കാരം മുതൽ അങ്ങോട്ട് നമ്മൾ എടുക്കുന്ന എല്ലാ അമലും അങ്ങനെയാകണം. അങ്ങനെ ആകണമെങ്കിൽ അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞേ, അള്ളാനെ കൂടെ നിർത്തണം, പടച്ചോനെ കൂടെ നിർത്തണം. അള്ളാനെ കൂടെ നിർത്തുമ്പോ നമുക്ക് തോന്നും അള്ള കാണുകയല്ലേ, അള്ള കേൾക്കല്ലേ, ഒന്നും വെറുതെയായി പോകാൻ പാടില്ല, അങ്ങനെ ഒരു തോന്നൽ വരും. അതിന്റെ പേരാ ഇഖ്ലാസ്. ഒന്നും വെറുതെയായി പോകരുതെന്ന് വരും. അങ്ങനെ വരുമ്പോ എടുക്കുന്ന എല്ലാ പണിയും, അപ്പൊ ഞാൻ പറഞ്ഞുതരാ, സ്വന്തം വീടിന്റെ മുറ്റം അടിച്ചു മാറുമ്പോൾ പോലും ഇതൊരാഹൃത്തി കൂലി കിട്ടുന്ന കാര്യല്ലേ. ും നിങ്ങളുടെ വീടിന്റെ കോലായകളെ നിങ്ങളെ ശുദ്ധിയാക്കണേ, അതിലൊരു താല്പര്യം വരും. എല്ലാ എടുക്കുന്ന പണിക്കും ഒരു മികവും ഒരു നന്മയും ഒരു മേന്മയും ഒരു ആത്മാർത്ഥതയും വരും. രാവിലെ മുതൽ രാത്രി വരെ ഉമ്മയെ ആശുപത്രി കൊണ്ടുപോകണം, താല്പര്യത്തോടെ കൊണ്ടുപോയി ഉമ്മയെ അവിടെ കൊണ്ടുപോയി പരിശോധിപ്പിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 ദിവസം ഇവിടെ കിടക്കണം, ഇവനിക്ക് എന്തെല്ലോ തിരക്കുണ്ട്, ഓന്റെ ഓക്ക് എന്തെല്ലോ തിരക്കുണ്ട്, ഇവരുടെ തിരക്കൊക്കെ മാറ്റിവെച്ചു. ഭാര്യ ഉമ്മയെ അവിടെ അഡ്മിറ്റ് ചെയ്തു, എന്നിട്ട് ഉമ്മയുടെ തലക്കും ഭാഗം ഇവനിരുന്നു.
ഭാര്യയോട് എല്ലാം നിന്റെ തിരക്കും മാറ്റി വെച്ചിട്ട് എന്റെ കൂടെ കൂടുന്ന് പറഞ്ഞു. പെങ്ങന്മാരെയൊക്കെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാവരോടും വരാൻ പറഞ്ഞു. ഉമ്മയുടെ ചുറ്റും നിന്നിട്ട് ഓതിയും പറഞ്ഞും പാടിയും ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും ആ കൊടുക്കുന്ന മരുന്നിനേക്കാൾ കൂടുതൽ ഉമ്മ ഈ മകന്റെ സാന്ത്വനവും മറ്റു മക്കളുടെ പ്രേരണയും എല്ലാം കൂടിയായപ്പോ രണ്ടല്ല ഒരു ദിവസം കൊണ്ട് ഉമ്മാന്റെ രോഗമെല്ലാം മാറി. അതിന്റെ പേര് ആത്മാർത്ഥതാണ്. വെറും പറന്ന് നിസ്കരിച്ചിട്ട് ചുണ്ടത്ത് നിസ്കരിച്ച് കുറെ കൗണ്ടർ അടിച്ചിട്ട് ദിക്കറും ചൊല്ലി ഞാൻ അള്ളാന്റെ വഴിയിലേക്ക് പോകാന്ന് പറയലല്ല. ഉമ്മ ഉമ്മാക്ക് രോഗം വരുമ്പോ ബാപ്പാക്ക് രോഗം വരുമ്പോ കുടുംബത്തിൽ ആരെങ്കിലും സാമ്പത്തിക പ്രയാസമുള്ളവരുണ്ട് നോക്കാൻ ആളില്ല, നാം അവരുടെ രക്ഷകനാകണം. ആ നമുക്കറിയാലോ റിഫായി ഷേഖിന്റെ മുമ്പിലൂടെ പാണ്ട് പിടിച്ച ഒരു നായ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആരുടെയോ നായയാണ്, സ്വന്തം നായയല്ല. ഒരു തെരുവ് പട്ടി, ആ തെരുവ് പട്ടിയെ കണ്ടപ്പോ റിഫായി ഷേഖ് അതിന്റെ തടിയിലൊന്നും രോമല്ല, ഒറ്റ രോമല്ല, അത് കണ്ടപ്പോ സങ്കടായി. റിഫായി ഷേഖ് റളിയല്ലാഹു അൻഹു നായയെ കൂട്ടിക്കൊണ്ടുപോയി, അതിന്റെ കഴുത്തിലൊരു കയറിട്ടിട്ട് ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ആ നായയെ കെട്ടി. റിഫായി ഷേഖ് ആരാന്നറിയോ? നമ്മുടെ മദ്ഹബിലുള്ള പണ്ഡിതനാണ്, ഷാഫിഈ മദ്ഹബുകാരനാണ്, അശ്അരീ ത്വരീഖത്തുകാരനാണ്. എന്നിട്ട് കൂടി നായ ഒരു ജീവിയല്ലേ, ആ ജീവിയുടെ ശരീരത്തിൽ രോമം കാണാതിരുന്നപ്പോ റിഫായി ഷേഖിന്റെ സങ്കടമായി. ഈമാനുള്ളവരങ്ങനെ ഉണ്ടാകുക, അള്ളാഹുവിന്റെ ഒരു പടപ്പിന്റെ വേജാറ് കാണുമ്പോ ആ ഈമാനുള്ളവന്റെ കലിപ്പിൽ വേജാറ് വരും. നമുക്കറിയാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് വിശപ്പും ദാഹവും സഹിക്കാൻ കഴിയാതെ ഒരൊട്ടകം ഓടി വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അഭയം തേടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അല്ല ഈ ഒട്ടകത്തിന്റെ ഉടമസ്ഥനാരാണ്? ചോദിച്ചപ്പോ പറഞ്ഞു കൊടുത്തു ഇന്നാൽ ഇന്നൊരാളാണ്. ആ ഉടമസ്ഥനെ വിളിച്ചിട്ട് പറഞ്ഞില്ലേ, ഈ ഒട്ടകത്തിന്റെ കാര്യത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അതാണ് ദീൻ. മൃഗങ്ങളായാൽ പോലും അതിന് മൂന്ന് അതിന് കൊടുക്കേണ്ട ഭക്ഷണം കൃത്യമായിട്ട് കൊടുക്കണം, കൊടുച്ചില്ലെങ്കിൽ പടച്ചവന്റെ മുമ്പിൽ ശിക്ഷയുണ്ടെന്ന് പഠിപ്പിക്കുന്ന ദീനെ. റിഫായി ഷേഖ് ആ നായയെ കൊണ്ടുപോയിട്ട് ഒഴിഞ്ഞ സ്ഥലത്ത് കെട്ടിയിട്ടു, എന്നിട്ട് അതിന്റെ തടിയിൽ നന്നായിട്ട് പച്ചമരുന്ന് തേച്ച് പിടിപ്പിച്ചു, രോമം കിളിർത്ത് വരുന്നത് വരെ നായയെ ചികിത്സിച്ചു. നമ്മളാണെങ്കിൽ പറയൂലേ പിരാന്തെന്ന് പറയൂലേ. നായ നന്നായി രോമം കിളിർത്ത് ആരോഗ്യവാനായ നായയായപ്പോ നായയെ കയറൂരി വിട്ടു. സ്വഹാബ അടുത്തുകൂടിയിട്ട് ചങ്ങാതിമാരും ശിഷ്യന്മാരും മുരീദുമാരും ചോദിച്ചു, അല്ല റിഫായി തങ്ങളെ, എന്തിനാണ് ഈ തെരുവ് പട്ടിയെ ഈ വഴിപോക്കൻ പട്ടിയെ ഇങ്ങനെ ചികിത്സിച്ചത്? അപ്പൊ പറഞ്ഞു, എന്റെ മുമ്പിലൂടെ രോമല്ലാത്തൊരു നായ പോവുക, ഞാൻ അതിനെ ചികിത്സിക്കാതിരിക്കുക, പടച്ചവന്റെ മുമ്പിൽ ഞാൻ സമാധാനം പറയേണ്ടി വരില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ നായയെ കൊണ്ടുപോയിട്ട് ചികിത്സിച്ചത്. ഇതാണ് ദീന്. അള്ളാനെ എപ്പോഴും കൂടെ തന്നെ കൊണ്ടു നടക്കാൻ തുടങ്ങുമ്പോ ആ അള്ളാഹ് എന്തൊക്കെ വിഷയത്തിൽ ഏർപ്പെടാറുണ്ടോ അതിലൊക്കെ ഏർപ്പെടാനുള്ള മനസ്സുണ്ടാകും. ഗൗസുൽ ആദം റളിയല്ലാഹു അൻഹു ഒന്നിലധികം ഭരണാധികാരികളുടെ കീഴിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഒന്നിലധികം വരുന്ന ഭരണാധികാരികളുടെ കീഴിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, സമൂഹത്തിന് ചെയ്യേണ്ട സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം അത് ആവശ്യമാണ്. നമുക്കറിയാലോ കുത്തുബുസ്സമാൻ മമ്പുറം തങ്ങളെ അറിയില്ലേ, മഹാനുഭാവൻ ബ്രിട്ടീഷുകാരുമായിട്ട് ഏറ്റുമുട്ടുന്ന കാലത്താണ് അവിടെ ജീവിച്ചു പോകുന്നത്. ആ സമയത്ത് മഹാനുഭാവൻ ബ്രിട്ടീഷുകാരുമായുള്ള സമരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. കാരണം അറിയോ, അതുകൂടി ആവശ്യമാണ്. നമ്മൾ വെറും നിക്കരിക്കുക, നോമ്പോക്കുക, ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, എന്നിട്ട് ഈമാനോടെ മരിക്കുക, അത് ആഗ്രഹിച്ചിട്ട് നടക്കുമോ? ഇടപെടുന്ന ജീവിക്കുന്ന കാലത്ത് എന്തൊക്കെ വിഷയങ്ങളുണ്ടോ അതിലൊക്കെ സജീവമായിട്ട് ഇടപെടേണ്ടി വരും. ഏതൊക്കെ വിഷയങ്ങളിൽ നമ്മൾ സജീവമായിട്ട് ഭാഗമാക്കാകേണ്ടതുണ്ടോ അതിലൊക്കെ സജീവമായിട്ട് ഭാഗമാക്കാകേണ്ടി വരും. എന്നും ഒരു ഉറങ്ങാത്ത രാവും ഉണ്ണാത്ത പകരും. ഇതാണ് ആരിഫീങ്ങളുടെ ലോകം, ഇതാണ് ഈമാനുള്ളവന്റെ ലോകം. എങ്ങനെയാ സുഖമായിട്ട് ഒരു ദിവസം ഉറങ്ങാൻ കഴിയുക? കാരണം നമ്മൾ ഉറങ്ങുമ്പോഴായിരിക്കും ലോകത്തിന്റെ നാനാഭാഗത്ത് നമ്മുടെ പരിസരത്ത് പലർക്കും ഉറക്കില്ലാത്ത രാത്രികൾ, ഒന്ന് സാമ്പത്തിക പ്രയാസം കൊണ്ട് അല്ലെങ്കിൽ മാരകമായ രോഗങ്ങൾ കൊണ്ട്. നമ്മൾ പിന്നെ എങ്ങനെ ഉറങ്ങുക? ആ ഉറക്കില്ലാത്തവനെ ആശ്വസിപ്പിക്കാൻ പോകണം. സാമ്പത്തികമായ പ്രയാസം കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ട മനുഷ്യന്മാരുണ്ടെങ്കിൽ അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ തയ്യാറാകണം. ഒരിക്കലും മുമിന ഞാന് എന്റെ ഓട് എന്റെ കുട്ടികള് എന്റെ പൊര ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ദീനിലില്ല. മറന്നു പോകരുത്, ഞാന് എന്റെ ഭാര്യ എന്റെ മക്കള് എന്റെ പൊര, അത് അതിന്റെ പേരല്ലേ സ്വാർത്ഥത. അതൊരു മുമിനില്ല. മദലുൽ മുഅ്മിനീന ഫീ തവാദിഹിം
പരസ്പരം സ്നേഹിക്കുന്നതിലും കരുണ ചെയ്യുന്നതിലും മയം ചെയ്യുന്നതിലും മുഅ്മിനീങ്ങളുടെ ശരീരം പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മൾ നമ്മിലേക്ക് ഒതുങ്ങുന്ന പരിപാടി പറ്റൂല. എവിടെയൊക്കെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തേണ്ടതുണ്ടോ അവിടെയൊക്കെ ഓടിയെത്തണം. ആർക്കൊക്കെ വിശപ്പുണ്ടോ അവർക്കൊക്കെ ഭക്ഷണം എത്തിക്കണം. എപ്പോഴും ഇത് ചിന്തിക്കണം. ആർക്കൊക്കെ രോഗങ്ങളുണ്ടോ ചികിത്സിക്കാൻ പൈസ ഉണ്ടാവും. എന്നാലും ഓന്റെ ഓളും കുട്ടിയോടും നല്ലോണം പോറ്റുന്നുണ്ടാവും, അതൊക്കെ ശരിയാണ്. എന്നാലും അടുത്തു പോയിട്ടൊന്ന് ഇരുന്നിട്ട് ആ തലയൊന്ന് തടകി കൊടുത്തിട്ട് ആ തടിയിൽ അല്ലാഹുമ്മ അദി അല്ലെ അദി ബിൽ ബസ് റബ്ബൻ നാസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ മന്ത്രങ്ങളൊക്കെ ഒന്ന് മന്ത്രിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് ഓന്റെ തലയിൽ ഓതി കൊടുക്കുമ്പോ ഓനക്ക് കിട്ടുന്നൊരു സമാധാനമുണ്ട്. ഇങ്ങനെ നമ്മൾ എപ്പോഴും സമൂഹത്തിന്റെ ഇടയിൽ തന്നെ നമുക്കറിയാലോ ഏറ്റവും ശ്രേഷ്ഠമായ അമലേതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല ഇദ്ഖാലു സുറൂർ, മറ്റുള്ളവർക്ക് സന്തോഷം പകരുക. ആനയൊക്കെ സന്തോഷിപ്പിക്കാൻ കഴിയോ? സങ്കടപ്പെടുത്തുന്ന പരിപാടിയാ പൊതുവെ നമ്മിൽ ഉണ്ടാകുക. സലാം ചൊല്ലിയാൽ മര്യാദക്ക് മടക്കൂല, ഇങ്ങോട്ട് ചിരിച്ചാൽ അങ്ങോട്ട് ചിരിക്കൂല, അത് ഒഴിവാക്കുക. എന്നിട്ട് എങ്ങനെയൊക്കെ ഒരാളെ സന്തോഷിപ്പിക്കാൻ കഴിയും? ഇപ്പൊ സലാം ചൊല്ലി അസ്സലാമു അലൈക്കും, അങ്ങോട്ട് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതു, ഇങ്ങോട്ട് ചിരിച്ചു അങ്ങോട്ട് ചിരിക്കുക. തബസ്സുമുക ഫീ വജ്ഹി അഖീക സദഖാ, നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി നീ ചിരിക്കുന്ന പുഞ്ചിരിയില്ലേ, അതും നന്മയാണെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോ ചിരിക്കോട്ട് ചിരിച്ചാ അങ്ങോട്ട് ചിരിക്കുക. സലാം ചൊല്ലിയ ഭംഗിയിൽ ഫഹയ്യു ബി അഹ്സന മിൻഹ വഇദാ ഹുയ്യിതും ബി തഹയ്യതി ഫഹയ്യു ബി അഹ്സന മിൻഹ. ഇങ്ങോട്ട് സലാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞേ, അങ്ങോട്ട് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ എന്ന് പറയാ. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇടപെടുമ്പോ ഭംഗിയിൽ ഇടപെട്ട്, കൊടുക്കേണ്ടതൊക്കെ ഭംഗിയിൽ കൊടുത്ത്, വാങ്ങേണ്ടതൊക്കെ ഭംഗിയിൽ വാങ്ങി. മലയാളത്തിൽ ഒരു വാക്കുണ്ട്, കൊണ്ടും കൊടുത്തും നുകർന്നും പകർന്നും സമൂഹത്തോടൊപ്പം നമ്മൾ അങ്ങനങ്ങ് സഞ്ചരിക്കുക മരിക്കുന്നത് വരെ. എപ്പോഴും ഒന്ന് ആലോചിക്കുക, നമ്മളുടെ സൽക്കർമ്മങ്ങളോ നമ്മുടെ സത്യവിശ്വാസമോ വെറുതെയായി പോകൂല. ദിവസങ്ങൾ മാസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ഉള്ളിലുള്ള ഈമാന്റെ അളവ് കൂട്ടി, ദിവസങ്ങൾ മാസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് നമ്മുടെ സൽക്കർമ്മത്തിന്റെ മേന്മ കൂട്ടി, പ്യൂരിറ്റി കൂട്ടി, നമ്മൾ നന്നായി നന്നായി വരികയാണെങ്കിലില്ലേ ഇതൊന്നും വെറുതെ ആയി പോകൂല. ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലി ഞാൻ വെള്ളം കുടിക്കട്ടെ. സൽക്കർമ്മങ്ങളുടെ മേന്മ കൂട്ടി, സത്യവിശ്വാസത്തിന്റെ മേന്മ കൂട്ടി നമ്മൾ മുമ്പോട്ട് പോയാൽ വെറുതെ ആയി പോവാ. ഒരു വിഷയവും കേൾക്കുന്ന ഈ വാള് വെറുതെയാവോ? പറയുന്ന ഈ വാള് വെറുതെയാവോ? ആ കറക്കം ചിലപ്പോൾ വെറുതെ ആയി പോവും. അവിടെ പോയിട്ട് കറങ്ങിയാല് അൽബിറുലായുലാ, ചെയ്യുന്ന ഒറ്റ നന്മയും നുരുമ്പായി പോകില്ല. എടുക്കുന്ന ഓരോ നന്മയും അവിടെ കിടക്കും. ാണ് എല്ലാ സഹോദരിമാരും നല്ല പോലെ അതിൽ പൈസ നിക്ഷേപിച്ച് ഇൻഷാല്ല ഭംഗിയാക്കണം. തേലല്ലാത്തൊരു വാളാണ്, നല്ല പോലെ എത്ര കൊടുക്ക കൈ കൊണ്ടുവന്നത് മുഴുവൻ ഇട്ട് കൊടുക്കണം, മറക്കരുത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന നന്മകൾ ഇപ്പൊ വാലെല്ലാം കെട്ടു, നന്നാകാൻ അങ്ങ് തീരുമാനിച്ചു, നമ്മൾ മുമ്പോട്ട് പോകാൻ തുടങ്ങി. അൽബിർറുലായ പുലാ, ചെയ്യുന്ന ഒറ്റ നന്മയും നുരുമ്പായി പോകില്ല. നമ്മൾ ചെയ്യുന്ന ഒറ്റ നന്മയും വെറുതെ ആയി പോകൂല, അതങ്ങനെ തന്നെ അവിടെ ഉണ്ടാവും. ഒരു പുഞ്ചിരി പോലും വെറുതെ ആയി പോകൂല. നമ്മൾ ഒരാളെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്തു, വെറുതെയാകൂല. ഒരു തെങ്ങിന് വെള്ളം പാർന്നു, വെറുതെയാകൂല, വെറുതെയാകൂല. മീൻ മുറിക്കുന്ന സമയത്ത് ഒരു ആയിഷ ബിസ്മി ചൊല്ലിയിട്ട് മീൻ മുറിച്ചു, വെറുതെയാകില്ല. ഓരോ കറിയും പുരയിൽ നിന്നുണ്ടാക്കുമ്പോ, ഓരോ കൂട്ടാൻ ഉണ്ടാക്കുമ്പോ നല്ല രുചിയോടെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിനത് ഭർത്താവിന് ഒരു സമാധാനം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് അതൊരമലാണ്. ഓരോ കറിയും അശ്രദ്ധയിൽ ഉണ്ടാക്കിയില്ല.
ഏറെ ശ്രദ്ധയോട് കൂടെ ഓരോ കറിയും പാകം ചെയ്തു അല്ലേ അതൊരു നന്മയാണ് ഭർത്താവിനെ സന്തോഷിപ്പിക്കുക എന്താ പറഞ്ഞു ഇദ്ഖാലു സുറൂർ എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും ഇദ്ഖാലു സുറൂർ ഉണ്ടാക്കിയാൽ തന്നെ എത്ര കൂലി ഭാര്യയെ വല്ലാതെ സന്തോഷിപ്പിക്കുന്ന ഭർത്താവ് ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്ന ഭാര്യ മക്കളെ സന്തോഷിപ്പിക്കുന്ന മാതാപിതാക്കൾ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്ന മക്കൾ ഒരു പുരന്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ആഹാരം സമ്പാദിക്കാം മക്കളെ ദുഷിപ്പിക്കുന്ന മാതാപിതാക്കളാകരുത് അവർക്ക് ആപ്പിൾ ഫോണും സ്മാർട്ട് ഫോണും വാങ്ങി കൊടുത്തിട്ട് ആ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തിരുത്തിയിട്ട് മക്കളുടെ ഭാവിയെ കുറിച്ചൊക്കെ സംസാരിക്കുക നല്ല സൗഹൃദത്തില് നല്ല ഫ്രണ്ട്ഷിപ്പില് ആ അവരെല്ലാ ദിവസവും നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടും ഉപദേശിച്ചിട്ടും ഏറ്റവും ഉപ്പാന്റെ ഉമ്മാന്റെ അടുത്ത സുഹൃത്തുക്കൾ മക്കളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ മാതാപിതാക്കളാക്കി എടുക്കുക മക്കൾക്ക് മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇഷ്ടമാണ് അതേപോലെ തന്നെയാണ് മാതാപിതാക്കൾക്ക് മക്കളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പകരുന്ന കുടുംബ ജീവിതം പോലെയുള്ള എല്ലാവരും അതന്നെ ആഹാരത്തിൽ വലിയ മുതൽക്കൂട്ടായി അയൽപ്പക്കത്ത് താമസിക്കുന്നവരോടും തദൈവ അവരെയും വല്ലാതെ സ്നേഹത്തിലൊടുച്ചിട്ട് അവർക്ക് വേണ്ട ഗുണങ്ങൾ അവരുടെ നന്മകൾ മാത്രം പരസ്പരം ഉപദേശിക്കുന്ന അയൽക്കാർ വല്ലാത്തൊരു രക്തബന്ധം പോലെയാണ് അയൽപ്പക്കത്ത് താമസിക്കുന്നവരും നമ്മളും ജീവിക്കുന്നത് ആഹാരത്തിലേക്ക് അത് മതിയാകും നിങ്ങളറിയോ വെറും സൽസ്വഭാവം കൊണ്ട് വേറെ അമലൊന്നുമില്ല ഫറന്ന് ചെയ്യലുണ്ട് സുന്നത്തായ അമലുണ്ട് കുറച്ചൊക്കെ ഉണ്ട് പിന്നെന്താ ഉള്ളത് ചില ആൾക്കാർ വിലായത്തിന്റെ പദവിയിലേക്ക് എത്തല് വെറും പണിയില്ല അധ്വാനല്ല സൽസ്വഭാവം അറിയാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ ഏറ്റവും അധികം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന അമലുകളെ കുറിച്ച് പറഞ്ഞപ്പോ ഒന്നെന്താ ഹുസ്നുൽ ഖുലുഖി സൽസ്വഭാവമാണ് ബാക്കി ഇപ്പൊ സുന്നത്ത് നിസ്കരിക്കണമെങ്കിൽ ഒതു കൊടുക്കണം ഒരു മുസല്ല വേണം ഖിബ്ലക്ക് നേരെ നിൽക്കണം കുറെ അല്ലേ റുക്കുഉം സുജൂദും ഈത്തദാലൊക്കെ ചെയ്യണം പണിയുണ്ട് അല്ലേ ഖുർആൻ ഓതാൻ പണിയുണ്ട് ദിക്ർ ചൊല്ലാനും പണിയുണ്ട് എല്ലാരോടും സൽസ്വഭാവത്തിൽ പെരുമാറാനോ പണിയുണ്ടോ അത് മതി രക്ഷപ്പെടാൻ നമ്മൾ പലപ്പോഴും തോറ്റുപോകൽ എവിടെയാണ് ഒറ്റ സൽസ്വഭാവം سئل رسول الله صلى الله عليه وسلم عن البر والذم നന്മയെക്കുറിച്ചും തിന്മയെക്കുറിച്ചും ചോദിക്കപ്പെട്ടു എന്താ നബിയെ നന്മ അവിടുന്ന് മറുപടി പറഞ്ഞു ഹുസ്നുൽ ഖുലുഖി അൽബിറു ഹുസ്നുൽ ഖുലുഖി നന്മ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ് നന്മയുടെ ആകത്തുക ഒരാൾ നല്ലയാളാണെന്ന് പറയണമെങ്കിൽ അയാൾ സൽസ്വഭാവം ഉണ്ടാകണം അപ്പൊ ഞാൻ പറഞ്ഞാൽ നാട്ടിൽ മുഹമ്മദ് കണ്ട് ഒരു മുഹമ്മദ് കുഞ്ഞി ഭയങ്കര ഇബാദത്തുണ്ട് പക്ഷെ ഭയങ്കര റോങ് സ്വഭാവമാണ് എല്ലാരോടും അങ്ങനെയാണ് ഭാര്യയോട് അങ്ങനെയാണ് മക്കളോട് അങ്ങനെയാണ് നാട്ടുകാരോട് അങ്ങനെയാണ് രക്ഷപ്പെടാൻ പ്രയാസമാണ് എന്ന് നോക്കണം കുറച്ചൊക്കെ അമലൊക്കെ കുറവാണ് ഫർദ് കൃത്യമായിട്ടുണ്ട് എന്നാലോ നീറ്റ് നമ്മുടെ ഭാഷയെ പറഞ്ഞ അങ്ങനെ അല്ലേ നല്ല സ്വഭാവമാണ് ആകർഷണീയമായ പെരുമാറ്റമാണ് അയാള് ആഖിറത്തിൽ രക്ഷപ്പെട്ടവനാണ് നമ്മളറിയില്ലേ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വിശിഷ്ടമായ വിശേഷണമായിട്ട് ഖുർആൻ എണ്ണി പറഞ്ഞത് എന്താണ് നബിയെ അങ്ങ് മാത്രമേറിയ സ്വഭാവത്തിന്റെ മേലെയാണ് റസൂലുള്ളാഹിക്ക് ഒരുപാട് വിശേഷണങ്ങളുണ്ട് അതില് വളരെ അടിവരയിട്ട് പറഞ്ഞ പോലെ പറഞ്ഞൊരു വിഷയാണ് മഹത്വമേറിയ സ്വഭാവം മഹാനായ ഉമർ ഖാദിർ റളിയല്ലാഹു അൻഹു റൗളാ ശരീഫിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹ് പാടാൻ തുടങ്ങിയപ്പോ ഒന്നാമതായിട്ട് പാടിയ മഹത്വം അതാണ് സല്ലല്ലാഹു അലബ്നി അബ്ദില്ലാഹി ദീ ഖുലുഖും ബിനസ്സില്ലാഹി കനദീമാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ സൽസ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക കണ്ടുമുട്ടുന്നവരോട് മുഴുവനും നല്ല പെരുമാറ്റം അതുവഴി നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും അതാ ഞാൻ പറഞ്ഞത് നമ്മൾ മനസ്സിൽ കാണുന്ന സൽക്കർമ്മങ്ങൾ മാത്രമല്ല സൽക്കർമ്മങ്ങൾ അത് വിശാലമായൊരു ലോകാണ് ആ സൽക്കർമ്മങ്ങളിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ നല്ല കാര്യത്തിൽ നിന്ന് നീ ഒന്നിനെയും നിസ്സാരമാക്കല്ലേ ഒരു നന്മയെയും നമ്മൾ തള്ളരുത് ഇപ്പൊ നോക്കട്ടെ മയ്യത്ത് കുളിപ്പിക്കാൻ ചാൻസ് കിട്ടും ചിലപ്പോഴൊക്കെ സജീവമായിട്ട് മഹാനായ ബാഫക്കത്തങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടായിരുന്നു
എവിടെയൊക്കെ മയ്യത്ത് കുളിപ്പിക്കാൻ ചാൻസ് കിട്ടുമോ അവിടെ മയ്യത്ത് കുളിപ്പിക്കാൻ കൂടും, എവിടെയൊക്കെ ഖബർ കുഴിക്കാനുള്ള ചാൻസ് കിട്ടുമോ അവിടെ ഖബർ കുഴിക്കാൻ കൂടും. തീർന്നില്ല, എവിടെയൊക്കെ നോക്കണം ഒരു കല്യാണ പുരക്ക് പന്തലിട്ടാക്കാനുള്ള പന്തലുണ്ട്. പന്തലുകാർ പൊതുവെ കൂലിക്കാരായ ആളുകളാ, എന്നാലും പന്തലിന് കുഴി കുഴിക്കാനും പന്തല് കെട്ടാനും ഒരു കല്യാണ പുര സജീവമാക്കാനും ചാൻസ് കിട്ടുമ്പോ അവിടെ സജീവമായിട്ട് പാകമാക്കാകും. സപ്ലൈ ചെയ്യാനുള്ള ചാൻസ് കിട്ടുമ്പോ സജീവമായിട്ട് ആ സപ്ലൈ ചെയ്യാനുണ്ടാകും. ഒരു കല്യാണ വീട് വൃത്തിയാക്കാനുള്ള ചാൻസ് കിട്ടുമ്പോ കല്യാണം കഴിഞ്ഞിട്ട് വൃത്തിയാക്കാനുള്ള ചാൻസ് കിട്ടുമ്പോൾ ആ വൃത്തിയാക്കാൻ കൂടും. എന്തൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ചാൻസ് കിട്ടുന്നോ അല്ലെ സ്വർഗത്തിലേക്കും അതേപോലെ നിന്റെ രക്ഷിതാവിന്റെ മഗ്ഫിറത്തിലേക്കും നീ വേഗത കാട്ടണേ. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ് ഉഇദ്ദത്തിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് ഒരുക്കി വെച്ച സ്വർഗത്തിലേക്കും മഗ്ഫിറത്തിലേക്കും നിങ്ങൾ ജാഗ്രത കാട്ടുക. ഈ വേഗത, ഈ ജാഗ്രത, ശക്തമായ സജീവമായ ഇടപെടൽ ഈ ഓരോ സൽക്കർമ്മത്തിലും നമുക്കുണ്ടാകണം. പടച്ച റബ്ബ് ഒരു ദാഹം തന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ആമീൻ പറയും. ഒരു ദാഹം തന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്കില്ലാതെ പോകുന്നത് ആ ദാഹാണ്. നമ്മളിങ്ങനെ ഇന്ന് ഇന്ന് ചെയ്തു നാളെയും കഴിഞ്ഞു മറ്റന്നാ കഴിഞ്ഞു അങ്ങനെയാകരുത്. ഓരോ ദിവസവും വളരെ താല്പര്യത്തോടുകൂടെ ആത്മദാഹത്തോടെ മുമ്പോട്ട് പോകണം. അമലി ചെയ്യണം അമലി ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിങ്ങനെ കേൾക്കും, കേട്ടിട്ട് അങ്ങ് പോകും, പിന്നെ അമലുണ്ടാവൂല. ആദ്യം കൽബിൽ ഈ ആത്മദാഹം വരുത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകണം. അതെങ്ങനെ ആത്മദാഹം വരുത്തുക നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ആഹ്റത്തിൽ രക്ഷപ്പെടണമെങ്കിൽ എങ്ങനെ അമല് വേണം വേണ്ടേ? ആഹ്റത്തിൽ രക്ഷപ്പെടണമെങ്കിൽ അമല് വേണം. ദുനിയാവിൽ മരിക്കോളം ജീവിക്കാൻ നമുക്ക് നമ്മുടെ ജീവിതം അല്ല ഏറ്റെടുത്തതാ. ഇവിടുത്തെ ഭക്ഷണം, വെള്ളം, വസ്ത്രം, സമ്പാദ്യം ഇതൊക്കെ റബ്ബ് ഏറ്റെടുത്തതാ. ഏറ്റെടുത്ത ദുനിയാവിനെ കുറിച്ച് നമുക്ക് ഭയങ്കര സങ്കട. എത്ര വേദ കേട്ടാലും ദുനിയാവിന്റെ കാര്യത്തിലാ വേദാറ്. ഇത് ഏറ്റെടുത്ത ലോക. ഏറ്റെടുത്ത ലോകത്തെ കുറിച്ച് നമുക്ക് വലിയ സങ്കടം വേണ്ട. കാരണം എന്തറിയോ, ഇത് റബ്ബ് താലെ പരിഹരിച്ചിരുന്നു. എന്ന് ഏറ്റെടുക്കാത്തൊരു ലോകമുണ്ട്, അതാ വരാനുള്ള ലോകം. അതാണ് ഏറ്റെടുത്തിട്ടില്ല ആ ലോകത്ത്. നമുക്കാകെ ഇവിടുന്ന് ചെയ്ത അമലിനനുസരിച്ചാണ് അള്ളാന്റെ ഏറ്റെടുക്കല്. പടച്ചവനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കാണ് ആഹിറം ഉത്തമമാകുന്നത്. എല്ലാവർക്കും ആഹിർ ഉത്തമല്ല. ഇവിടെ പണിയെടുത്തു പോകുന്നവർക്ക് മാത്രമാണ് ആഹിറം ഉത്തമം. അതിനെന്താ വേണ്ടത്? ഇവിടുന്ന് അമല് ചെയ്യണേ. എന്തൊക്കെ ചെയ്യാൻ കഴിയോ രാവിലെ മുതൽ രാത്രി വരെ സൽക്കർമ്മങ്ങൾ, അതങ്ങനെ ചെയ്ത് ചെയ്ത് പോയാ അതിന്റെ ഫലം മരണം മുതൽ. ബഹുമാനരായ അബ്ദുദച്ച മരിച്ചു, മടിയൻ അബ്ദുദച്ച മരിച്ചു. നല്ല മരണമെന്ന് അദ്ദേഹത്തിന്റെ മരണം കണ്ടവരും നാട്ടിലുള്ളവരും പറയുന്നു. അള്ളാഹു തആല ആഖിറത്തെ വെളിച്ചമായി കൊടുക്കട്ടെ. ഒരുപാട് സ്വലാത്ത് ചൊല്ലുമായിരുന്നു, പള്ളിയിൽ വരും. എന്തൊക്കെയാ ചെയ്യാൻ കഴിയുന്ന അമലുകൾ ഒന്നും അറിയില്ല. ഒരുപാട് ത്യാഗം ചെയ്ത് കഷ്ടപ്പെട്ടിട്ട് ഭാര്യയെയും മക്കളെയും സംരക്ഷിച്ച ഒരു മാന്യദേഹാണ്. അറിവില്ല, എന്തെല്ലോ ഉസ്താദ്മാരോട് ചോദിച്ച് പഠിച്ചു വെക്കും. അതൊക്കെ കൃത്യമായിട്ട് ചെയ്യും. ജമാഅത്തിന് കൃത്യമായി പങ്കെടുക്കും. വെള്ളയും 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 തലയിൽ വെള്ള കെട്ടി വെള്ളക്കുപ്പായം ഇട്ട് വെള്ള തുണി കൊടുത്ത് നടന്നു ആ നല്ല മനുഷ്യൻ. അല്ലേ, ആഹ്റത്തിലേക്ക് ചെന്നു. ഇവിടെ നിന്ന് കൊണ്ടുപോയതല്ലാതെ വേറെന്തെങ്കിലും അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താൻ ആഹ്റത്തിൽ ഉണ്ടാവോ? പിന്നെ മക്കളെ ദുആ ഉണ്ടാവും. ഇവിടെ നിന്ന് കൊണ്ടുപോയതേ ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരുങ്ങണം. ഇരിക്കുന്ന എല്ലാരും എന്തൊക്കെ ചെയ്യാൻ കഴിയും ഒറ്റക്കൊറ്റക്കാലോചിക്കണം. നമുക്കാരും വേറെയാൾ ചെയ്തതുണ്ടാവോ? മക്കളെ ദുആ ഉണ്ടാവും, മക്കളെ ഹദിയ ഉണ്ടാവും, ചങ്ങാതിമാരെ ഹദിയയും ദുആ ഉണ്ടാവും. ഇപ്പൊ ഇങ്ങനെ ഒരു വയാദിന്റെ മജലിസിന്റെ രാവിലെ അബ്ദുദച്ചക്ക് മരിക്കാൻ കഴിഞ്ഞതിന് വലിയൊരു ഭാഗ്യല്ലേ? അല്ലേ, എന്നെ പോലെ അദ്ദേഹത്തെ അറിയുന്ന ഒരാൾ വയാദ് പറയുന്നതിന്റെ രാവിലെ. അദ്ദേഹത്തെ ഒരുപാട് കൊല്ലം അറിയും, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും കലമ്പും ചീത്ത പറയലും മുട്ടലും തട്ടലും തമാശ പറയലൊക്കെ ആയിട്ട് ജീവിച്ചു പോയ ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ വയാദ് പറയുന്നതിന്റെ തല രാവിലെ അദ്ദേഹം മരിച്ചു പോന്നേ. ഒരു വലിയ മജ്ലിസിന്റെ ദുആ അദ്ദേഹത്തിന് കിട്ടിയില്ലേ? എത്രയോ നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള മജ്ലിസിന്റെ ദുആ കിട്ടാതെയും പോകുന്നില്ലേ? അള്ളാഹു ഒരുപാട് സ്വാലിഹ്യങ്ങളുടെ ദുആ കൊണ്ട് നമ്മുടെയൊക്കെ ആഹാരം ഭംഗിയാക്കി തരട്ടെ. അല്ലേ, കൊണ്ടുപോയതേ ഉണ്ടാവൂ, ഇവിടുന്ന് കൊണ്ടുപോയത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും എന്തൊക്കെ കൊണ്ടുപോകാൻ കഴിയും, മടിയന്മാരാകരുത്.
ആഹാരത്തിന്റെ കാരണം അവിടെ ഒരിക്കലും റബ്ബ് തആല വെറുതെ തരൂല. നമുക്കറിയാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സ്വഹാബി ചെന്ന് കൊണ്ട് പറഞ്ഞു, പാതിരാ നേരം തഹജ്ജുദിന്റെ നേരം തുആലെ തഹജ്ജുദിന് വെള്ളം എടുക്കൊണ്ട് പോയിട്ട് കൊടുത്തു, തഹജ്ജുദിന്റെ ഖിദ്മത്തെല്ലാം നിർവഹിച്ചു. റബീഅത്ത് ഇബ്നു കഅബ് ബിൻ അസ്ലമി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഅയോട് ചോദിച്ചു, റബീഅ സൽനി, നീ എന്നോട് ചോദിക്കുക, എന്ത് ചോദിച്ചാലും ഞാൻ ഉത്തരം തരാം. അപ്പൊ റബീഅ പറഞ്ഞു, ഇന്നീ ഉരീദു മുറാഫഖതക ഫിൽ ജന്നാ, സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ. നോക്കണം, വല്ലാത്തൊരു ചോദ്യം അത്. നമ്മളിപ്പോ സ്വർഗം കിട്ടണമെന്നല്ലാതെ, കുറച്ച് ഫെവറലിങ്ങളെ കിട്ടണമെന്നല്ലാതെ, സ്വർഗത്തിൽ റസൂലുള്ളാന്റെ കൂടെ കൂടുക, അള്ളാന്റെ ലക്ക എപ്പോഴും കണ്ടിട്ട് കഴിയുക എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റബീഅത്ത് ഇബ്നു കഅബ് ബിൻ അസ്ലമി തങ്ങൾ പറഞ്ഞു, നബിയേ അങ്ങയോടൊപ്പം സ്വർഗത്തിൽ താമസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അല്ല റബീഅ, അത് തന്നെ വേണോ റബീഅ, വേറെ എന്തെങ്കിലും പോരെ? അപ്പൊ റബീഅ പറഞ്ഞു, അതന്നെ വേണം. അത് തന്നെ വേണം നബിയെ, അങ്ങയോടൊപ്പം എനിക്ക് താമസിക്കണം. ഇത് വല്ലാത്തൊരു ആഗ്രഹം. ദുനിയാവിൽ റസൂലുള്ളാന്റെ കൂടെ ഇരുന്ന പോലെ ആഖിറത്തിൽ റസൂലുള്ളാന്റെ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുക, ഒന്നിച്ചു കഴിയാൻ ആഗ്രഹിക്കുക. ഇത് ഒരു സഹാബി മാത്രമല്ല, ഏകദേശം സഹാബത്തൊക്കെ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. ശേഷമുള്ള മഹാന്മാരും അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. ഇത് കേട്ടപ്പോ റബീഅനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. അത് തന്നെ വേണമെങ്കില് സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിക്കണം റബീഅ. സ്വർഗത്തിൽ എന്റെ കൂടെ കൂടണമെങ്കില് നീ പണിയെടുക്കണം. കൈ നനയാതെ മീൻ പിടിക്കാൻ കഴിയില്ല, തേനീച്ചയുടെ കുത്തേൽക്കാതെ തേനെടുക്കാൻ കഴിയില്ല. ഈ മലയാളത്തിലെ പഴമൊഴി പോലെ, എന്റെ കൂടെ നീ സ്വർഗത്തിൽ കൂടണമെങ്കിൽ നീ അധ്വാനിക്കണം. സുജൂദ് വർദ്ധിപ്പിച്ചിട്ട് നീ എന്നെ സഹായിക്കണം റബീഅ, എങ്കിൽ മാത്രമാണ് എന്റെ കൂടെ നിനക്ക് സ്വർഗത്തിലെത്താൻ കഴിയുക. അപ്പൊ സ്വർഗത്തിൽ റസൂലുള്ളാന്റെ കൂടെ താമസിക്കാനുള്ള ചാൻസ് കിട്ടണമെങ്കിൽ പണിയെടുക്കണം. എല്ലാ സ്വഹാബത്തിനോടും പറഞ്ഞു, അതല്ലേ അധ്വാനിക്കാനും കഷ്ടപ്പെടാനും അതിന്റെ ഫലം ഇൻഷാ അല്ലാഹ് അനുഭവിക്കാൻ കഴിയും. ഇപ്പൊ നമുക്കറിയാം, ഒരുപാട് രാത്രികൾ മഹാന്മാരായ അല്ലാഹുവിന്റെ ആരിഫ്യങ്ങള് ഇശാ നിസ്കരിച്ച വുദു കൊണ്ട് സുബീസ്കരിച്ചു. അവരുടെ രാവും പകലും അങ്ങനെയായിരുന്നു, ത്യാഗത്തിന്റെ മേൽ ത്യാഗം, അമലുകളുടെ മേൽ അമല്. ഒന്ന് കഴിയുമ്പോ മറ്റൊന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പോലെ. അങ്ങനെ ആയപ്പോ എന്തുണ്ടായെന്നറിയോ, അത് മുഴുവനും ആഖിറത്തിൽ ഇങ്ങനെ വന്നു, അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അത് മുഴുവൻ അവരെ പുണരാൻ വന്നു, അവരെ തഴുകാൻ വന്നു, അവരെ രക്ഷപ്പെടുത്താൻ വന്നു. നമ്മളാകപ്പോ ഉള്ളത് എന്താണെന്നറിയോ, പള്ളിയിൽ വരുത്തുണ്ട്, നിസ്കരിക്കലുണ്ട്, അതിന്റെ ഇടയിൽ അശ്രദ്ധയിൽ സുന്നത്ത് നിസ്കരിക്കലുണ്ട്, പിന്നെ ചെറിയ അമലൊക്കെ എന്തെല്ലാം ഉണ്ട്. കണക്ക് ടോട്ടൽ കൂട്ടിയൊക്കെ എന്താ ഉള്ളതെന്ന് ഒറ്റക്കൊറ്റക്ക് ആലോചിക്കുമ്പോ, വേറെ ആളൊന്നും പറയണ്ട, നമ്മൾ സ്വന്തം ആലോചിക്കുമ്പോ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങനെയാകരുത്, നമ്മളാരും ഇൻഷാ അല്ലാഹ് അങ്ങനെയാകരുത്. ഇനി മുതൽ അങ്ങോട്ട് ഇരിക്കുന്നതിലൂടെ ഞാൻ പറയാണ്, ഓരോ ദിവസവും ഒരു ജുസ് ഖുർആനോ ദാനാകെ വേണ്ടത് അരമണിക്കൂർ നേരമാണ്. രണ്ട് ജുസ് ആണെങ്കിൽ ഒരു മണിക്കൂർ നേരമാണ്. ആ ഒരു 500 സ്വലാത്ത് ചൊല്ലാൻ വേണ്ടത് അരമണിക്കൂറാണ്. 1000 സ്വലാത്ത് ചൊല്ലാൻ 1000 അല്ലെ ഒരു മണിക്കൂർ നേരം വേണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ ദിക്റ് വർത്തമാന കാലത്തെ ചെറുപ്പക്കാരെ കൊണ്ട് നല്ലപോലെ ചൊല്ലിപ്പിക്കേണ്ട ഒരു ദിക്റാണ്. ദിക്റുൽ അമ്മാറ എന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പേര്. മനുഷ്യന്റെ ശാരീരികമായ ദുരാഗ്രഹങ്ങളെ ഇല്ലായ്മ ചെയ്യും. വേണമെന്ന് കരുതിയിട്ട് ചൊല്ലിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലേ, ചൊല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, അല്ലാഹല്ലാതെ സത്യത്തിൽ ആരാധനക്കർഹനില്ല. അർത്ഥം ഇങ്ങനെ ചിന്തിച്ചിട്ട് ഓരോ തഹ്ലീലും ചൊല്ലുമ്പോ അതിന്റെ അനുരണനങ്ങളും ആന്തോളനങ്ങളും കലിബിലങ്ങ് വന്ന് നിറയുമ്പോ
ഇന്നത്തെ പുതിയ തലമുറയിൽ കാണുന്ന ദുസ്വഭാവങ്ങളില്ലേ, ലഹരി പദാർത്ഥങ്ങൾ കടിമകളായി പോവുക, പിന്നെ ഏതെങ്കിലും പ്രണയങ്ങളിൽ പെട്ടിട്ട് കുടുങ്ങി പോവുക, പെൺകുട്ടിയും മോശമാവുക, ആൺകുട്ടികളും മോശമാവുക, 20 വയസ്സാകുമ്പോഴത്തേക്ക് വ്യഭിചാരത്തിന്റെ രുചി അറിയുക, മാതാപിതാക്കളോട് താല്പര്യമില്ലാതാവുക, കുടുംബ ജീവിതത്തിനോട് താല്പര്യമില്ല, കല്യാണം കഴിക്കാൻ തോന്നുന്നേ ഇല്ല, അടിച്ചു പൊളിച്ചിട്ട് ഇങ്ങനെ ജീവിക്കാനാണ് താല്പര്യം, ഒരു ഉത്തരവാദിത്വവും ഇല്ല, ഗൾഫിൽ പോകാൻ പറഞ്ഞാ പോകൂല, നാട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞാ ചെയ്യൂല, രാവും പകലും ഇങ്ങനെ കറങ്ങാറാണ് പതിവ്. ഓരോ ദിവസം അവർക്ക് വല്ലാത്തൊരു ലഹരിയാണ്. മഖാമിൽ പോകാനല്ല, വഴുത് കേൾക്കാനല്ല, കുറച്ചു നേരം രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങാതിരിക്കാൻ ഒരു ചാൻസ്. പുരയിൽ നിന്ന് എവിടെയാ നീ പോയത് എന്ന് ചോദിച്ചാൽ മുട്ടുന്തല ഉറൂസിൽ പോയി എന്ന് പറഞ്ഞ് രക്ഷപ്പെടാലോ. ഉറൂസ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ ചങ്ങാതിമാരോടൊത്ത് കുറെ നേരം ഇരിക്കുമ്പോൾ പുരയിൽ നിന്ന് ചോദ്യം ചെയ്യൽ വരും. ചില ആളുകൾക്ക് ചോദ്യം ചെയ്യലും വിഷയമല്ല, ഇങ്ങനെ കറങ്ങി നടക്കണം എന്നാണ് താല്പര്യം. 28 വയസ്സായിട്ടും ഒരു ഉത്തരവാദിത്ത ബോധം ഇല്ല ഉസ്താദേ. ഒന്നെന്റെ മകന്റെ തലയിൽ വെച്ചിട്ടൊന്ന് ദുആ ചെയ്യുമോ? എന്ത് ദുആ ഇറക്കാൻ? ഉത്തരവാദിത്ത ബോധമല്ല, വിദ്യാഭ്യാസവും ഇല്ല. ആലോചിച്ച് നോക്ക്, ഏകദേശം ഒരു 20 കൊല്ലം മുമ്പ് കാഞ്ഞങ്ങാടിന്റെ പരിസര പ്രദേശങ്ങളിൽ ശരാശരി SSLC വിദ്യാഭ്യാസമുണ്ട്, മാത്രമല്ല അന്ന് +2 ഉണ്ട്, അതിന് മുമ്പ് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസമുണ്ട്. UV മൊയ്തുവാജിയെ പോലെയുള്ള പഴയ തലമുറയിൽപ്പെട്ട ഒട്ടേറെ ആളുകൾക്ക് ഡിഗ്രിയുണ്ട്. മാഷാജി താമസിച്ച നാടാണ് ഈ മുട്ടുന്തല. അധ്യാപകന്മാർ ധാരാളം പഴയ തലമുറയിൽ ഉണ്ടായിരുന്നു. പള്ളിക്കര പഞ്ചായത്തിലും അജാനൂർ പഞ്ചായത്തിലും കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലും ആലോചിച്ച് നോക്ക്, പുതിയ തലമുറയുടെ വിദ്യാഭ്യാസം എത്രയാണ്? ശരാശരി SSLCയോ അല്ലെങ്കിൽ +2 വിദ്യാഭ്യാസമാണ്. അതിന് പുറത്ത് വിദ്യാഭ്യാസം പോകുന്നില്ല, പഠിക്കാൻ താല്പര്യമില്ല, ഒരു വിഷയത്തിലും ഇവരുടെ സജീവമായി ഇടപെടലില്ല. ഇല്ലേ, ഇവിടെ ഇതിനൊരു മാറ്റം വരാൻ എന്താ മാർഗം? പെൺകുട്ടികൾ നന്നാകാൻ, ആൺകുട്ടികൾ നന്നാകാൻ, ഇവരുടെയൊക്കെ കലിപ്പിലേക്ക് ഈമാനിന്റെ നറും നിലാവ് കയറി വരാൻ ചൊല്ലേ. എന്റെ മുമ്പുള്ള എല്ലാ പ്രവാചകന്മാരുടെ നാവിൽ നിന്ന് വന്ന ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക്, ഞാൻ ഉരുവിടപ്പെട്ട എന്റെ അമ്പിയ മുർസലീങ്ങൾ പറഞ്ഞ വാക്കിലെ ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് പറയും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാതെ ആരാധനക്കർഹനില്ല. അർത്ഥം ഇങ്ങനെ ചിന്തിച്ചു വളരുന്ന തലമുറയെ കൊണ്ട് എന്റെ സ്ത്രീകളെ, പുരുഷന്മാരെ, മധ്യവയസ്കരെ, പ്രായമുള്ളവരെ, ഈമാനിന്റെ കലിമ നമ്മൾ ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങുമ്പോ ഇതിന്റെ നിലാവും ഇതിന്റെ പ്രകാശവും സുഗന്ധവും പുണ്യവും കലിപിലിങ്ങനെ അരിച്ചിറങ്ങി പിന്നെ ഈ തഹ്ലീല് ചൊല്ലി മുമ്പോട്ട് പോകുന്നവനോട് ലഹരി പദാർത്ഥങ്ങൾ കടിമയാകാൻ പറഞ്ഞാൽ കേൾക്കൂല, ചങ്ങാതിമാരെ കൂടെ കൂടൂല, വിഭജിക്കാനുള്ള ചാൻസ് കിട്ടിയാ പോകൂല, ഒരു ഹറാമോടും പിന്നെ താല്പര്യമില്ല. ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് റബ്ബു തആല ഒരു സ്ഥിരത നൽകും, ഒരു ഹറാമിലേക്കും പിന്നെ പോകാൻ തോന്നൂല. നമ്മൾ അങ്ങനെയാകണം. ചുരുങ്ങിയതൊരായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സറിഞ്ഞിട്ട് നിങ്ങളിപ്പോ ഈ നാളെ രാവിലെ മുതൽ ഈ കേട്ട വാലിനനുസരിച്ച് ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്താൻ തയ്യാറാകുമ്പോ രാത്രിയാകുമ്പോ വല്ലാത്തൊരു റാഹത്ത്. ഈ വാത് കഴിഞ്ഞ് പോയതിന് ശേഷം എത്രയോ ആള് പറയാറുണ്ട് ഉസ്താദേ, ലില്ലാഹിയായി അള്ളാക്ക് വേണ്ടി അങ്ങ് ജീവിക്കാൻ തീരുമാനിച്ചപ്പോ, ജോലി ചെയ്യുമ്പോ, പുരയിലൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോ, പെണ്ണുങ്ങൾ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോ എല്ലാം പടച്ചോന്റെ പൊരുത്തം കിട്ടണം എന്ന നീയത്ത് ഇങ്ങനെ വന്ന് വന്ന് രാത്രിയാകുമ്പോ എന്തൊരു സമാധാന. ഓരോ ദിവസവും ഈ അള്ളാനോട് ഇങ്ങനെ മുണ്ടുകയും പറയുകയും ചെയ്ത്, നമുക്കറിയാലോ നമുക്കിങ്ങനെ ഒതുവിലെടുത്തിട്ട് കൈ ഉയർത്തിയിട്ട് എന്ത് വാർക്കണോ, എല്ലാം നമ്മുടെ പരിദേവനവും പരിഭവവും പരാധീനതയും അള്ളാനോട് മലയാളത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടും പറഞ്ഞൂടെ. അല്ലദീന ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നിട്ട് വന്നാൽ എങ്ങനെ ഓർക്ക, ഇരുന്നിട്ട് വന്നാൽ എങ്ങനെ ഓർക്ക, കിടന്നിട്ടും. നമ്മുടെ അല്ലല്ലേ, നിന്നിട്ടും ഇങ്ങനെ അള്ളാനോട് വർത്തമാനം പറയാ, നമ്മുടെ എല്ലാ സങ്കടവും അള്ളാനോട് പറയാ. നിസ്കരിക്കുമ്പോ ഖുശൂ കിട്ടുന്നില്ലേ, പഠിച്ചവനോട് പറയണം ഖുശൂ വരും. അള്ളാനോടും റസൂലുള്ളാഹിനോടും സ്നേഹം കിട്ടുന്നില്ലേ, അള്ളാനോട് പറഞ്ഞാൽ മതി, അള്ളാഹ് അത് തരും. ആ മനസ്സിൽ എന്തൊരു മറ വീണു പോയോ, അള്ളാനെ അനുഭവിക്കാൻ കഴിയുന്നില്ലേ, പഠിച്ചവനോട് പറഞ്ഞാൽ മതി, ആ മറയങ്ങ് നീങ്ങും. വല്ലാതെ എന്തൊക്കെയോ വീക്ക്നെസ്സുകളുണ്ടോ, തോന്നിവാസങ്ങളുണ്ടോ, അള്ളാനോട് പറഞ്ഞാൽ മതി, അള്ളാഹ് അങ്ങ് നീക്കി. നമ്മൾ ഈ അള്ളാനോട് എന്തേ പറയൂ, രോഗം മാറാൻ പറയും.
മൂന്ന് സ്വലാത്തി ഇല്ല സല്ലല്ലാഹു മുങ്ങല്ലേ നമുക്ക് ഒന്നിച്ച് മുങ്ങാം ഈ കേൾക്കുന്നതിനനുസരിച്ച് ജീവിതത്തിൽ ഒരു മാറ്റം നമ്മൾ ഇങ്ങനെ വരുത്തുമ്പോൾ കേൾക്കണേ അത് വല്ലാത്തൊരു അനുഭവം അനുഭൂതി രാത്രിയാകുമ്പോൾ നമ്മൾ എന്നിങ്ങനെ പറയും വല്ലാത്ത റാഹത്തായി പോയി നമ്മുടെ എല്ലാ സ്വകാര്യ നൊമ്പരങ്ങളും നോവുകളും കട്ടപ്പാടുകളും നമ്മളതിങ്ങനെ ഈ കിജിരി അബ്ദുൾഗഫൂറിന് ഫോൺ വിളിച്ചിട്ടും വാട്സാപ്പിൽ പത്ത് മിനിറ്റ് പറയുന്നതിനേക്കാളും സുഖല്ലേ അള്ളഹാനോട് ഇങ്ങനെ എന്തേ പടച്ചവനെ നീ എന്നെ എന്തിനെ കഷ്ടപ്പെടുന്നത് എനിക്കാകൂല എൻ്റെ എല്ലാ കഷ്ടപ്പാടും നീ നീക്കി തരണം പടച്ചവനോട് ഇങ്ങനെ കാസർഗോഡുകാരെ വാശി പറഞ്ഞാൽ മുണ്ടിക്കൊണ്ടും പറഞ്ഞുകൊണ്ടും മുണ്ടിക്കൊണ്ടും പറഞ്ഞുകൊണ്ടും അള്ളാഹുവിൽ ഇങ്ങനെ ലയിച്ചു ചേർന്നിട്ട് ജീവിക്കണം അങ്ങനെ ശീലിക്കണം റബ്ബിലിങ്ങനെ മുറിഞ്ഞ് മുന്നിട്ടിട്ട് റബ്ബിൽ അലിഞ്ഞ് ഇലാഹിൽ അലിയ എന്ന് പറഞ്ഞിട്ടില്ലേ ഇലാഹിൽ അലിയാന്ന് അലിഞ്ഞ് ചേർന്നിട്ട് ഒരു ജീവിതം ഇത് വല്ലാത്തൊരു സമാധാനം തരും ഓരോ ദിവസവും ഭാരമുള്ള അമലാരും ചെയ്യണ്ട ഫർദ്ദെങ്ങനെ ചെയ്യണല്ലോ പിന്നെ സുന്നത്തിൽ നിന്ന് ചെയ്യാൻ കഴിയുന്നത്ര ബാക്കിയുള്ള സമയത്തോ ഞാൻ പറഞ്ഞല്ലേ ഓളെയും കുട്ടികളെയും പോറ്റാൻ വേണ്ടി ജോലി ചെയ്യുമ്പോൾ പെണ്ണുങ്ങളുടെ അടുക്കള ജോലി ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പോൾ പോലും കലിപ്പിൽ അള്ളാഹുവിൻ്റെ ഓർമ്മ അങ്ങനെ കൊണ്ടുവരിക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓർമ്മ അങ്ങനെ കലിപ്പിൽ കൊണ്ടുവരിക ആ ഓർമ്മയിൽ ഇങ്ങനെ ഓരോ ദിവസവും രാത്രിയാകുക നിങ്ങളറിയോ ഒരമലാണ് മഹബ്ബത്ത് നിസ്കാരം ഒരമലായതുപോലെ നോമ്പ് ഒരമലായതുപോലെ സക്കാത്ത് ഒരമലായതുപോലെ ഹജ്ജ് ഒരമലായതുപോലെ മേലനങ്ങാത്തൊരമൽ പറഞ്ഞുതരാം കലിപ്പിൽ എപ്പോഴും അള്ളാഹുവിനോട് മഹബ്ബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബ്ബത്ത് ഒരു മേലനക്കമില്ലല്ലോ ആ സ്നേഹം അങ്ങനെ അള്ളാഹുവിനോടുള്ള സ്നേഹം സ്നേഹത്തിന് പിന്നെ രൂപമുണ്ടോ രൂപമുണ്ടോ ഇല്ല അതിനൊരു ഭാവമുണ്ടോ ഇല്ല കൽബുന്ന് അതിങ്ങനെ പോവുക അള്ളാഹുവിലേക്ക് കൽബുന്ന് ഇങ്ങനെ കുമ്മള കുമ്മളകളായിട്ട് മഹബ്ബത്ത് പോവുകയാണ് അള്ളാഹുവിലേക്ക് റസൂലുള്ളാഹിയിലേക്ക് ഈ രണ്ട് മഹബ്ബത്ത് ഇങ്ങനെ കൊണ്ടുനടന്നാലില്ലേ നമ്മുടെ പേര് മുഹിബ്ബുല്ലാഹി എന്നായില്ലേ വല്ലദീന ആമനു വശത്തു ഹുബ്ബല്ലില്ല നമ്മൾ രക്ഷപ്പെട്ടില്ലേ നമ്മൾ രക്ഷപ്പെട്ടില്ലേ സ്ത്രീകളെ വേറൊന്നുമില്ല എനിക്കൊന്നുമില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ പോയിട്ട് പല സ്വഹാബത്തും പറഞ്ഞിരുന്നില്ലേ എനിക്കൊന്നുമില്ല നബി എനിക്ക് അങ്ങയോടുള്ള സ്നേഹവും അല്ലാഹുവിനോടുള്ള സ്നേഹം ഉള്ളൂന്ന് അപ്പൊ എന്താ പറഞ്ഞേ അന്ത മൻ അഹബബ്താ നീ ആരെ സ്നേഹിച്ചോ അപ്പൊ നമുക്ക് നോക്ക് ഇസ്ഹാഖ് വലിയുള്ളാഹിയെ കണ്ടിട്ടില്ല ഇല്ല എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫിഗർ എന്നറിയില്ല ശരീരഭാഷ എങ്ങനെയെന്നറിയില്ല എന്നാലും കൽബിൽ വല്ലാത്തൊരു മഹബ്ബത്ത് അത് മതിയാകും ചിലപ്പോ ആ ഇസ്ഹാഖ് വലിയുള്ളാഹിയുള്ള സ്നേഹല്ലേ അത് മതിയാകും അന്ത മൻ അഹബബ്താ സ്നേഹിച്ചോരെ കൂടെ എപ്പോഴും അവിടെ പോയിട്ട് ഇങ്ങനെ നിൽക്കും ഇസ്ഹാഖ് വലിയുള്ളാഹിയുടെ ദൂരെ യാസീനോദാനെന്ന് അറിയില്ല നിങ്ങൾ വല്ലാത്തൊരു മനുഷ്യൻ തന്നെയല്ലേ നിങ്ങൾ ഏതോ കാലത്ത് ഇവിടെ വന്നിട്ട് വഫാത്തായി പോയി നിങ്ങൾ അള്ളാഹുവിന്റെ വഴിയിലായിരുന്നു എനിക്കൊരു ഇൽമില്ല നിങ്ങൾ വലിയ ഉയർന്ന ആളല്ലേ ഏ നിങ്ങളെ ഞാൻ വല്ലാണ്ട് സ്നേഹിക്കുകയാണ് അതിങ്ങനെ എപ്പോഴും പറയും അത് പറഞ്ഞു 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 പറഞ്ഞതാ ആ സ്നേഹം മൂത്തു പിന്നെ ഇസ്ഹാഖ് വലിയുള്ളാഹിനെ ഇവിടെ വരാറില്ലെങ്കിലും മനസ്സിൽ ഇങ്ങനെ എപ്പോഴും ഇസ്ഹാഖ് വലിയുള്ളാഹി ഇസ്ഹാഖ് വലിയുള്ളാഹി നിങ്ങൾ നമ്മളിങ്ങനെ ഈ 313 ബദരിങ്ങളുടെ പേര് ഇരുന്നില്ലേ അത് പിരാന്താണോ അബൂബക്കരിൻ ഉമറു ഉസ്മാനു ثم حيدر نسل لعوف آمير وطلحة بن عبيد الله ഈ 313 പേരെയും പുണർന്ന് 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 അവരങ്ങനെ ആത്മാവ് കൊണ്ട് ചുംബനം ചെയ്ത് ബദരീങ്ങളെ 313 ഹൃദയത്തിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചു അള്ളാഹ്ക്ക് ഈ ബദരീങ്ങളെ സ്നേഹിക്കുന്ന ആളെ വെറുതെയേക്കാൻ കഴിയോ അന്ത മൻ അഹബബ്താ നീ ആരെ സ്നേഹിച്ചോ അവരെ കൂടെയാണ് റസൂലുള്ളാഹി ഇതൊക്കെ ഒരു ചെലവില്ലാത്ത പണിയാ ഇപ്പോ നമ്മുടെ ചരിത്രത്തിലെ ആലിമീങ്ങളെ ശംസുലുലമയെ കണ്ണിയത്തുസ്താദിനെ വാളക്കുളം അബ്ദുൽ ബാരിയെ പറവണ്ണയെ പതിയെ
പാങ്ങിലിനെ അല്ലേ മഹാനായ കാസർഗോഡ് ഖാദി അബ്രഹാം മുസ്ലിയാരെ കാഞ്ഞങ്ങാട്ട ഖാദി മർഹൂം പി എ ഉസ്താദിനെ യു കെ അബൂബക്കർ ആറ്റക്കോയ തങ്ങളെ കൽബിലിങ്ങനെ ഇവരോടൊക്കെ ഒരു മഹബത്ത് അതിങ്ങനെ വെച്ച് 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 ഒരു ലഹരിയായി കൊണ്ടു നടന്നാൽ സ്ത്രീകളെ നമ്മുടെ കൽബില് ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയെ ആസിയ ബിബി റളിയല്ലാഹു അൻഹയെ നഫീസത്തുൽ മിസ്രിയ ബിബി റളിയല്ലാ അങ്ങനെ അങ്ങനെ ആ ഒരൊറ്റ കാരണം കൊണ്ട് അല്ലാഹു തആല പിക്ക് ചെയ്യും രക്ഷപ്പെടുത്തും അത ഞാൻ പറഞ്ഞേ അപ്പോ ഇന്നത്തെ ഈ മാനസികാവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തുക കൽബിലേക്ക് നമ്മൾ സ്വതന്ത്രമായി നമ്മുടെ കൽബിനെ ഒന്ന് നമ്മൾ തന്നെ വായിക്കുക എന്തൊക്കെയാണ് എന്റെ കുഴപ്പമെന്ന് സ്വന്തം തിരിച്ചറിയുക അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കൽബിൽ ഒരുപാട് അശ്രദ്ധകളുണ്ട് ഇല്ലേ ശ്രദ്ധിക്കേണ്ടവയെ നമ്മുടെ കൽബ് ശ്രദ്ധിക്കുന്നില്ല പ്രത്യേകിച്ച് ഈ പുതിയ കാലം വന്നതിന് ശേഷം അതായത് കഴിഞ്ഞ ഒരു 10-30 കൊല്ലങ്ങൾക്കിടയിൽ കാണുന്ന ഒരു കാഴ്ച തിന്നാനും കുടിക്കാനൊക്കെ കുറെ കൂടി ഓടാൻ വാഹനമായി താമസിക്കാൻ വീടായി സൗകര്യങ്ങൾ വല്ലാതെ കൂടിയപ്പോ കൽബിന്റെ ഉള്ളിൽ അശ്രദ്ധ കയറി വന്നു പണ്ട് ഭക്ഷണമല്ല തിന്നാന് അതേപോലെ തന്നെ ധരിക്കാൻ വസ്ത്രമല്ല താമസിക്കാൻ വീടില്ല അതിന്റെ എല്ലാം പുറമെ വല്ലാത്ത സാമ്പത്തികമായ പ്രയാസം ഇതിന്റെ ഇടയിലും കൽബില് വല്ലാത്തൊരു ശ്രദ്ധയായി അള്ളുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽബിലുണ്ടായിരുന്നു ഈ രണ്ട് ശ്രദ്ധ ഉള്ളത് കൊണ്ട് തന്നെ അവരൊക്കെ രക്ഷപ്പെട്ടു സാമ്പത്ത് അന്നേ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാ ഇന്നലി കുല്ലി ഉമ്മത്തിൻ ഫിത്ന എല്ലാ സമുദായങ്ങളിലും ഫിത്ന ഉണ്ടായിട്ടുണ്ട് ഫിത്നത്തു ഉമ്മത്തി അൽമാൽ എന്റെ സമുദായത്തിന്റെ ഫിത്ന സമ്പത്താണ് പൈസ അങ്ങോട്ട് കൂടിയപ്പോ ആ ലഹരിയില് ശ്രദ്ധിക്കേണ്ടവയെ ശ്രദ്ധിക്കാതായി ഇവിടെ മനുഷ്യൻ തോറ്റുപോയി ഇവിടെ മനുഷ്യൻ തോറ്റുപോയി അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വാഴ്ന്നു കിടക്കുന്ന എല്ലാരോടും ഞാൻ ആവശ്യപ്പെടുന്നു ഒരു പൊളിച്ചെടുത്ത് നമ്മുടെ കൽബില് എന്നിട്ട് ആ കൽബിന്റെ ഉള്ളിൽ ഈമാനിനെയും തഖ്വയെയും നിറച്ച് ശാന്തമായ സ്വസ്ഥമായ ഒരു ജീവിതം പടച്ച റബ്ബ് നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ മൂന്ന് സ്വലാത്ത് ദുആ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ